യാണ് എല്ലാവരും സദസ്സിൽ വളരെ അച്ചടക്കത്തോടെ ആദരവോടെ ഇരുന്ന് ദിക്ർ ചൊല്ലണം. പിന്നെ അവിടെ കൗണ്ടറുണ്ട്, അവിടെ മജ്ലിസിൻ്റെ സഖാഫിയ മെമ്പേഴ്സ് മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള ആളുകൾക്ക് അവസരമുണ്ട്, അവിടുന്ന് റെസിപ്റ്റ് കിട്ടും, നിങ്ങളുടെ ബാലൻസുകളും ഒക്കെ അവിടുന്ന് അറിയാൻ പറ്റും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരുപാട് ഹാഫിലീങ്ങളും അനാഥമക്കളും മുത്തഅല്ലിമീങ്ങളും പഠിക്കുന്ന വലിയ മഹത്തായ ആയിരത്തിൽ പരം കുട്ടികൾ പഠിക്കുന്ന മജ്ലിസാണ് ഈ സാധുവായ എൻ്റെ അതൂരുള്ള മജ്ലിസ്. അതിൻ്റെ ഒരു ഡബ്ബ കുറേ ആളുകൾ ഇവിടെ കൊണ്ടുപോയവരാണ്, അതിൻ്റെ ഡൊണേഷൻ ബോക്സ് നേർച്ച ഡബ്ബി. അത് ആവശ്യം എന്നല്ല, വാങ്ങാത്ത ആളുകൾ കൗണ്ടറിൽ നിന്ന് വാങ്ങിച്ചോട്ട് പോകണം. അതിൽ നിങ്ങളെ പേരൊന്നും രജിസ്റ്റർ ചെയ്യുകയോ ചേർക്കുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ വിഷമങ്ങൾ വരുന്ന സമയത്ത് തങ്ങളുടെ മജ്ലിസിലേക്ക് എന്തെങ്കിലും സംഭാവനയായിട്ട് അതിലിടുക, അത് നിറയുമ്പോൾ കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. അപ്പം അത് അവിടുന്ന് കിട്ടും. എല്ലാ ആളുകളും അതൊന്ന് വാങ്ങിക്കാത്തവർ വാങ്ങിച്ചുകൊണ്ട് പോകണം. ഇല ഹദറത്തി നബിയ്യന വ ശഫീഇന അൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. وإلى حضرات جميع الأقطاب والأبدال والنجباء والنخباء والعرفاء والبدلاء والصالحين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. الذين آمنوا وتطمئن قلوبهم بذكر الله. ألا بذكر الله تطمئن القلوب. لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله.
لا إله إلا الله محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بعلمته محمد رسول الله برسالته لا إله إلا الله بعلمته محمد رسول الله برسالته لا إله إلا الله بعلمته محمد رسول الله برسالته لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم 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 سبوح قدوس ربنا ورب الملائكة والروح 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 لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو أي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير اللهم إني أعوذ بك أن نشرك بك شيئا أعلمه وأستغفرك مما لا أعلمه تبت إليك ورجعت إلى دين الإسلام وأسلمت وأقول أشهد أن لا إله إلا الله وأشهد أن محمد رسول الله اللهم إني أعوذ بك أن أشرك بك شيئا أعلمه وأستغفرك مما لا أعلمه تبت إليك ورجعت إلى دين الإسلام وأسلمت وأقول أشهد أن لا إله إلا الله وأشهد أن محمد رسول الله أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم
لا يموت وأتوب إليه وأسأله التوبة. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. يا قيوم يا مرشد يا فعال لما يريد. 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 وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان. طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا. آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر. ഇനി നിന്നു ചൊല്ലേണ്ട ദിക്റാണ്. എല്ലാ ആളുകളും ആ ദിക്ര് ചൊല്ലുന്ന സമയത്ത് അവരവരുടെ ഉദ്ദേശം മനസ്സിൽ ഹുളൂറാക്കി ചൊല്ലുക. മുറാഹദിയ മുറാഹദിയ മുറാഹദി മുറാഹദി ശൈഖ് സഖാഫി മുറാദി മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് സഖാഫി മുറാദി. ഫവാ അസഫാ അലാ ഉമരിഹി തഫല്ലാ ولم اكسب به الا ذنوبا. مرادي يا مرادي يا
مرادي مرادي شيخ ثقافي مرادي وذلات العظيمات غفيرنها بعفوك ربي ذلات الهباء مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي أشهد أن لا معبود إلا الله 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 إلهي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم اشف أمراضنا يا شافي الأمراض اللهم اشف أمراضنا يا
يا شافع الأمراض اللهم اشف أمراضنا يا شافع الأمراض اللهم اشف أمراضنا يا شافع الأمراض اللهم حسن مرادنا يا قاضي الحاجات اللهم حسن مرادنا يا قاضي الحاجات اللهم ادفع بلياتنا يا دافي البليات اللهم ادفع بلياتنا يا دافي البليات اللهم اشف أمراضنا يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض أشهد أن لا مقصود إلا الله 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 أشهد أن لا مقصود إلا الله
اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا مقصود الا الله اشهد ان لا موجود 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 الا الله الهي انت مقصودي ورلاك مطلوبي الهي انت مقصودي ورلاك مطلوبي ك مطلوبي الهي انت مقصودي ورلاك مطلوبي ك مطلوبي الهي انت مقصودي ورلاك اللهم اقل حاجاتنا يا قاضي الحاجات
اللهم قضي حاجاتنا يا قاضي الحاجات اللهم اشفي أمراضنا يا شافي الأمراض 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 اللهم ادفع بلياتنا يا دافي البليات اللهم ادفع بلياتنا يا دافي البليات اللهم حسن مرادنا يا محسن المرادات اللهم حسن مرادنا يا محسن المرادات اللهم صل على محمد عرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها الا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها الا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها الا الله سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك اللهم صل على محمد انزله المقعد صدق عندك يوم القيامه اللهم صل على محمد انزله المقعد صدق عندك يوم القيامه لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني شر من الظالمين لا اله الا انت سبحانك اني شر من الظالمين لا اله الا انت سبحانك اني شر من الظالمين لا اله الا انت سبحانك اني شر من الظالمين كاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حامين عين سين قاف حمايتنا يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير فسيكفيكهم الله وهو السميع العليم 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 ستر العرش مسبول علينا وعين الله ناظرة إلينا
ബിഹുലില്ലാഹി ലാ യഖ്ദിറു അലൈനാ വല്ലാഹു മിൻ വറാഇഹിം മുഹീത് ബൽ ഹുവ ഖുർആനുൻ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂസ് സിത്റുൽ അർശി മസ്ബൂലുൻ അലൈനാ വഅയ്നുല്ലാഹി നാദിറത്തുൻ ഇലൈനാ ബിഹൗലില്ലാഹി ലാ യഖ്ദിറു അലൈനാ വല്ലാഹു മിൻ വറാഇഹിം മുഹീത് ബൽ ഹുവ ഖുർആനുൻ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂസ് സിത്റുല്ലാഹി സിത്റുല്ലർശി മസ്ബൂലുൻ അലൈനാ വഅയ്നുല്ലാഹി നാദിറത്തുൻ ഇലൈനാ ബിഹൗലില്ലാഹി ലാ യഖ്ദിറു അലൈനാ വല്ലാഹു മിൻ വറാഇഹിം മുഹീത് ബൽ ഹുവ ഖുർആനുൻ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂസ് സിത്റുല്ലർശി മസ്ബൂലുൻ അലൈനാ വഅയ്നുല്ലാഹി നാദിറത്തുൻ ഇലൈനാ ബിഹൗലില്ലാഹി ലാ യഖ്ദിറു അലൈനാ വല്ലാഹു മിൻ വറാഇഹിം മുഹീത് ബൽ ഹുവ ഖുർആനുൻ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂസ് يا ربي بالمصطفى بلغ ما قاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ ما قاصدنا واغفر لنا ما مضى يا واسع الكرم يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أهدي يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم إني توسلت بالمختار أشرف من راق السماوات سر الواحد الأحد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله كافي بسم الله معافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله كافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام الله لطيف بعباده يرزق من يشاء وهو القوي العزيز الله لطيف بعباده يرزق من يشاء وهو القوي العزيز وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم إنا أعطيناك الكوثر فصل لربك وانهر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانهر إن شانئك هو الأبتر وإن يمسسك الله بضر فلا كاشف له إلا هو وإن يردك بخير فلا راد لفضله
يصيب به من يشاء من عباده وهو الغفور الرحيم وإن يمسسك الله بضر فلا كاشف له إنه هو وإن يردك بخير فلا رد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم أمسينا وأمسى الملك لله والحمد لله الذي يمسك السماء أن تقع على الأرض إلا بإذنه وأعوذ به من شر ما خلق ذرأ وبرأ أمسينا وأمسى الملك لله والحمد لله الذي يمسك السماء أن تقع على الأرض إلا بإذنه وأعوذ به من شر ما خلق ذرأ وبرأ جزى الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين جزى الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين يا أيها الذين آمنوا اركعوا واسجدوا واعبدوا ربكم وافعلوا الخير لعلكم تفلحون يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا فاعلم أنه لا إله إلا الله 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 محمد رسول الله لا إله إلا الله محمد رسول الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم الذين آمنوا وتطمئن قلوبهم بذكر الله
ألا بذكر الله تطمئن القلوب. ഒരു പ്രത്യേക ദിക്റാണ്, ഒരു റാത്തീബിലും ഇല്ലാത്ത ഒരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ല അല്ലാഹ്, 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 لا اله الا الله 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 فعلم انه الله حق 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 فاعلم انه يا هو يا الله يا حق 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 يا هو يا الله يا حق
يا لطيف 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 يا لطيف
يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف يا لطيف قلته بنا يا لطيف قلته بنا بعباده يرزق من يشاء وهو القوي العزيز يا كريم يا منان يا حي يا قيوم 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ആൾക്കാര് ഇരിക്കുമ്പോ കുറെ ആൾക്കാര് നിൽക്കുന്നുണ്ട്, നമുക്ക് സൗകര്യം ചെയ്യാൻ പറ്റിയില്ല. അള്ളാഹു നമുക്ക് സൗകര്യം ചെയ്തു തരട്ടെ. ദിക്ർ ചൊല്ലുന്ന ആളുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ഖിയാമം വഖുഊദം വഅലാ ജുനൂബിഹിം. ഖിയാമം വഖുഊദൻ, ഇരുന്നും നിന്നും ദിക്ർ ചൊല്ലുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ഇരുന്നും നിന്നും ദിക്ർ ചൊല്ലുന്ന ആളുകളെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഇരുന്നിട്ട് ചൊല്ലിയാലേ, നിന്ന് ചൊല്ലുന്ന ആൾ വേണ്ടേ? അപ്പം അതുകൊണ്ട് നമുക്ക് സൗകര്യം കുറച്ച് കുറഞ്ഞു പോയി. അടുത്ത പ്രാവശ്യം സൗകര്യം ആക്കാൻ കഴിയുന്നു തോന്നുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. ഞാൻ കൂടുതൽ പ്രസംഗമൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും വളരെ അച്ചടക്കത്തിൽ ഇപ്പം എങ്ങനെ ദിക്റിൽ നിന്നുവോ അതേ പ്രകാരം ഞമ്മൾക്ക് ദുആ ചെയ്ത് കഴിയുന്നത് വരെ ഒരു പ്രസംഗമോ ഒരു ഇതൊന്നുമില്ല.
ഈ സഖാഫിയ റാത്തീബ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് ആലിമീങ്ങളുണ്ട്. ഞാൻ പറയുക, ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളിൽപ്പെട്ട മുഹമ്മദ് സഖാഫ് റളിയല്ലാഹു അൻഹു തങ്ങൾ, എൻ്റെ 13-ാമത്തെ ഉപ്പാപ്പയാണ് മുഹമ്മദ് സഖാഫ് തങ്ങൾ. ഈ മുഹമ്മദ് സഖാഫ് തങ്ങളിലൂടെയാണ് സഖാഫി പരമ്പര ആരംഭിക്കുന്നത്. ഈ സഖാഫി പരമ്പര ഈ ആരംഭിക്കുന്ന മുഹമ്മദ് സഖാഫിൽ നിന്ന് അവർ ഹദ്റമൗത്തിലാണ്, അവരിലൂടെ വന്ന് വന്ന് വന്നിട്ട് എൻ്റെ 3-ാമത്തെ ഉപ്പാപ്പയായ ഹസനു സഖാഫുൽ ഹദ്റമി റളിയല്ലാഹു അൻഹു, യമ്മമ്മാട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ, അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊറുക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശരിയാക്കി തരട്ടെ. കോട്ടകിയിലെ എരുമാട് യമ്മമാട് എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിങ്ങളെല്ലാവരും പോയവരായിരിക്കും. ആ ഷെയ്ത്താനൊക്കെ ഇളകുന്ന ആ ഹസനു സഖാഫ് തങ്ങളെൻ്റെ 3-ാമത്തെ ഉപ്പയാണ്. അവരെ പേര് അറബി തങ്ങൾ എന്നാ പറയുക, കാരണം പണ്ട് ആ അറബ് നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് അറബിക്കോയ അറബി തങ്ങൾ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഹസനു സഖാഫ് എന്നാണ് മൂപ്പരെ പേര്. ആദൂരിൽ വന്ന് സൈനബ എന്ന ഒരു മഹദിയെ കല്യാണം കഴിച്ചു. അതിലൂടെയുള്ള പരമ്പരയാണ് ഇന്ന് ആദൂരിലും മറ്റ് പരിസരത്തൊക്കെ കാണുന്ന സഖാഫ് സാദാത്തിങ്ങൾ. ആ മഹാനവറുകളുടെ നേരെ മകനാണ് കൊണ്ടങ്കേരിയിലുള്ള അബ്ദുല്ലാഹി സഖാഫ്. അവരുടെ മറ്റൊരു മകനാണ് ആദൂരിൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബൂബക്കറു സഖാഫ് തങ്ങൾ. അത് എൻ്റെ ഉപ്പാപ്പയാണ്. അവരിലൂടെയാണ് എൻ്റെ വാപ്പ ഇങ്ങനെ വന്നത്. അപ്പൊ ഹസനു സഖാഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈ ദിക്ർ, ശരിക്കും ഈ സഖാഫിയ റാത്തീബിൻ്റെ ദിക്ർ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. സാധാരണ റാത്തീബിൻ്റെ ദിക്റുകളെ പോലെയല്ല, ആയാത്തുകളാലും ഹദീസുകളാലും ചുറ്റപ്പെട്ട ദിക്റുകളാണ്. നമ്മൾ ഹദ്ദാദിൻ്റെ ദിക്ർ പോലെ ഒക്കെ ആയത്തുകളും ഹദീസുകളും തന്നെയാണ്. ഒരു അപൂർവ ദിക്ർ ലാ ഇലാഹ ലിൽ അല്ല അല്ലാഹ്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ യമനിൽ പോയ സമയത്ത്, യമനാണല്ലോ നമ്മുടെ തറവാട്, യമനിൽ പോയ സമയത്ത് അവിടെ ഇങ്ങനെ ഈ സഖാഫിയ റാത്തീബും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഈ സഖാഫ് പരമ്പരയിൽപ്പെട്ട ഒരു മഹാനായ ഒരു ഷെയ്ഖിനോട് ചോദിച്ചപ്പോൾ ആ ഷെയ്ഖ് പറഞ്ഞു, എൻ്റെ ഉപ്പാപ്പ, എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ ഈ ദിക്ർ എൻ്റെ ഉപ്പാൻ്റെ മക്ബറയിൽ വെച്ച് ചെല്ലുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന്. ലാ ഇലാഹ ലിൽ അല്ല അല്ലാഹ്, അതിൻ്റെ അർത്ഥങ്ങളും വൃത്തങ്ങളും ഒന്നും ചോദിച്ചാലൊന്നും അറിയില്ല. അതൊക്കെ ഔലിയാക്കന്മാരുടെ വാക്കുകളാണ്. അങ്ങനെ എരുമാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ ഹസനു സഖാഫിൽ നിന്ന് തൻ്റെ മകനായ അബൂബക്കറു സഖാഫ് തങ്ങൾ, ഇന്ന് ആദൂറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ, ആ അബൂബക്കറു സഖാഫിൽ നിന്ന് മൂപ്പരുടെ മകൾ, മൂപ്പരുടെ മകൻ, മകളുടെ മകനായ യഹിയൽ ലഹുദലിൽ ആദൂരി എന്ന് പറയുന്ന വലിയൊരു മഹാൻ, കോട്ടപ്പുറം നീലീശ്വരം കോട്ടപ്പുറം അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ് യഹിയാത്തങ്ങൾ. ആ യഹിയാത്തങ്ങൾക്ക് കിട്ടി. ആ യഹിയാത്തങ്ങൾ കാജൂറിലുണ്ടായിരുന്ന തങ്ങൾ, ജമലുല്ലൈലി തങ്ങൾ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചുപോയ, അള്ളാഹു അവിടെ കബറു സ്വർഗത്തോപ്പാക്കട്ടെ, നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളായിരിക്കും. ആ പുത്തൂരിൽ വെച്ച് ആക്സിഡൻ്റ് ആയി ഒരു 10-18 വർഷം മുമ്പ് വഫാത്തായ തങ്ങൾ, ആ തങ്ങൾക്ക് കിട്ടി. ആ തങ്ങളിൽ നിന്ന് ഇന്ന് ആദൂരിലുള്ള ഉമ്പുത്തങ്ങൾ, ഉമ്പുത്തങ്ങൾ എന്ന് വെച്ചാൽ പള്ളിയിൽ തന്നെ താമസിക്കുന്ന ഒരു തങ്ങളുണ്ട്, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. നമ്മൾ ആറ്റുത്തങ്ങൾ, ഈ പോയും പൂച്ചയൊക്കെ പോറ്റുന്ന തങ്ങളുണ്ടല്ലോ, എൻ്റെ കാക്കയാണ്, അവരുടെ ജ്യേഷ്ഠനുണ്ട് ഉമ്പുത്തങ്ങൾ. അവർ പള്ളിയിൽ തന്നെയാണ്, ഇപ്പോഴും ഉണ്ട്, ഹയാത്തോടെയുണ്ട്. അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ. 75 കഴിഞ്ഞ് മൂപ്പരവിടെയുണ്ട്. മൂപ്പരിക്ക് കിട്ടി. മൂപ്പരിൽ നിന്ന് ഈ സാധുവായ എനിക്ക് കിട്ടിയ പരമ്പര മുറിയാത്ത അതുക്കാറുകളാണ് ഈ റാത്തീബ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ റാത്തീബ് തുടങ്ങിയിട്ട്, നമ്മളെ മജ്ലിസിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് 12 വർഷമായി. എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ വ്യാഴാഴ്ച നടക്കുന്ന ഈ റാത്തീബ് 12 വർഷമായി. എത്ര ക്യാൻസർ രോഗികളാണ്, എത്ര കിഡ്നി എഫക്റ്റ് ആയ രോഗികളാണ്, എത്ര ബ്രെയിൻ ട്യൂമർ ബാധിച്ച ആളുകൾ, എയ്ഡ്സ് ബാധിച്ചവർ പോലും ഈ റാത്തീബിൽ വന്ന് ഇരുന്ന് അവിടുത്തെ വെള്ളം കൊണ്ടുപോയി കുടിച്ച് സുഖമായ ചരിത്രം, എത്ര ഇത്തിരി ചരിത്രങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ഞാനതൊന്നും പറയുന്നില്ല. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ആ രോഗി ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. മിന്നാ നിനക്ക് വിളിച്ചപ്പോൾ ഞാൻ വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. കല്ലടുക്കയിലുള്ള ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു രോഗി,
ഒരു ഒരു കൊല്ലം മുമ്പ്. അൽഹംദുലില്ലാ, ആ രോഗിക്ക് ഇന്ന് ഡയാലിസും ഇല്ല, രോഗവും ഇല്ല. അള്ളാഹു ശിഫയാക്കി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മരണം വരേക്കും ആ രോഗം അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കട്ടെ. ഇങ്ങനെ എത്ര ആളുകളാണ് ഈ സഖാഫി, ഈ സാധുവായ എൻ്റെ കറാമത്തൊന്നുമല്ല അത്, ഞാൻ വളരെ മോശക്കാരനാണ്, പക്ഷേ ഞാൻ മുതൽ ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, അള്ളാഹുവിൻ്റെ റസൂലിലേക്കുള്ള 39 ഉപ്പാപ്പാമാരെ വിളിച്ചുകൊണ്ട് ദ്വാരന്നാൽ ഈ സദസ്സിൽ മുഴുവനും ആ ഉപ്പാപ്പാമാരുടെ അർവാഹുകൾ ഉണ്ടാകും, യാതൊരു സംശയമില്ല. അവരാമീൻ പറയും, അവരാമീൻ പറയും. അപ്പോൾ ഈ സാധുക്കളായ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും, എന്ത് രോഗങ്ങളുണ്ടെങ്കിലും, മുജീബായ കാഫിയായ സലാമായ ഷാഫിയായ റബ്ബ് അത് സുഖപ്പെടുത്തി തരുന്നു, സുഖപ്പെടുത്തി തരുമാരാകട്ടെ. ഇത് ചെറിയ വിഷയമല്ല. സഖാഫിയ റാത്തീബ്, സഖാഫിയ അല്ല, നമ്മൾ എ പി ഉസ്താദിൻ്റെ മർക്കസിൽ നിന്ന് വരുന്ന സഖാഫി, ആ സഖാഫല്ല, അത് സഖാഫത്താണ്. കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ വെച്ചിട്ട് ഈ റാത്തീവ് കഴിച്ചപ്പോൾ കുറെ വാട്സപ്പിലൊരു ചർച്ച വന്നു, അത് സഖാഫികളും റാത്തീവ് തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ആ സഖാഫി അല്ല, അത് സഖാഫത്ത്, അത് സായാണ്, ഇത് സീനാണ്, സഖഫ്. ഇത് ബഹുമാനപ്പെട്ട മുഹമ്മദ് സഖാഫ് തങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത്, ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് മരത്തിൻ്റെ അടിയിൽ പോയിട്ട് ഇബാദത്ത് ചെയ്തിരുന്നു ആ ഉപ്പാപ്പ. പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ അങ്ങനെയല്ലേ, മരത്തിൻ്റെ അടിയിലും കുന്നിൻ മുകളിലും പാറക്കെട്ടിൻ്റെ അകത്ത് പോയിട്ടൊക്കെ ഇബാദത്ത് ചെയ്തിരുന്നു. ആ സമയത്ത് ഈ മരങ്ങൾ സഖഫ്, സഖഫ് എന്ന് പറഞ്ഞാൽ മച്ച്, വിട്ടം, അട്ടം എന്നൊക്കെ പറയുന്നതാണ് സഖഫ്. ഇതാ ഇതുമാതിരി ഈ മരം സഖഫായി നിന്നു, അതുകൊണ്ട് അവരെ കറാമത്ത് സഖാഫ്, ആ സഖാഫിലേക്ക് അങ്ങ് ചേർത്തു, അതാണ് സഖഫ്. അപ്പൊ ആ സഖാഫിയ ഉപ്പാപ്പ ഉണ്ടാക്കിയ റാത്തീബാണ് ഈ സഖാഫിയ റാത്തീബ്. അപ്പൊ ഇന്നോ ഇന്നലെയോ ഇത് ഉണ്ടാക്കിയതൊന്നല്ല. നമ്മളെ അബ്ബാസ് ഉസ്താദ് പറഞ്ഞ പോലെ മൂപ്പരിക്ക് ആതൂര തങ്ങന്മാരെ പറ്റി നല്ലോണം അറിയുന്ന ആളാണ്. അപ്പൊ നമുക്ക് ഈ വന്ന ജനങ്ങൾക്കൊക്കെ 100 പ്രശ്നങ്ങളുണ്ട്, 100 പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആതൂരിൽ തന്നെ ആളെത്തുന്നില്ല. മിനി ഞാൻ ഒരാള് ജയപുരത്ത് നിന്ന് വന്ന് അയാള് തുടർച്ചയായി ഒരു 11 ദിഖറിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഹാസിലായി. അദ്ദേഹം എന്നോട് ഈ മുടിപ്പിൽ ഇവിടെ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, തങ്ങളൊന്ന് പൊരുത്തം തരണം. എന്ത്, ഇനി ഞാൻ മുടിപ്പിലേക്ക് വന്നോളാം, ഇവിടത്തേക്ക് എത്തുന്നില്ല, ഇത് വളരെ ഉള്ളിലായിപ്പോയി തങ്ങളേന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കുറേ ആളുകൾക്ക് അങ്ങനെയുണ്ട്. ചില ആളുകൾക്ക് അവിടെ വന്ന് ഒന്ന് സിയാറത്തൊക്കെ ചെയ്താലേ തൃപ്തിയാവുള്ളൂ, അങ്ങനെ ആളുകളുമുണ്ട്. ഏതായാലും അള്ളാഹുവിൻ്റെ ഒരു നിയോഗമാണ്. ഇവിടെ ഞാൻ എൻ്റെ ഒരു 2 മുമ്പൊന്നും ഇതെൻ്റെ പ്ലാനിലേ ഇല്ല, ഇവിടെ ഞാൻ വന്നു, അൽഹംദുലില്ലാ നിങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ ഇതാക്കാൻ സാധിച്ചു, ഒരുമിച്ച് കൂടാൻ സാധിച്ചു. ഇതിൻ്റെ ഒക്കെ പിന്നിൽ ഞാനോ നിങ്ങളോ അല്ല, നമ്മുടെ മശായിഖന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ്, അള്ളാഹുവിൻ്റെ ആരിഫിങ്ങാണ്. അവരൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ ദോഷങ്ങളൊക്കെ നീ വിട്ടുപൊറുത്ത് മാഫാക്കി തരണേ. അള്ളാഹ് ഞാൻ നീട്ടുന്നില്ല, വളരെ പെട്ടെന്ന് എൻ്റെ ഉദ്ദേശം ദിക്റൊക്കെ വളരെ ചുരുക്കിയാണ് ഞാൻ ദിക്റ് ചൊല്ലിയത്. നേരെ ഈ ദിക്റ് ചൊല്ലിയാൽ ഏതാണ്ട് 3 കൊണ്ട് തീരേണ്ട സഖാഫിയാണ്. എനിക്ക് ഏറെ ബേജാറായത് ഈ നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടാണ്. നിന്ന് കാല് കടഞ്ഞു പോവോ എന്ന് പറഞ്ഞിട്ട് 3 11 ഒക്കെ ചുരുക്കി ദുആ ചെയ്ത് പെട്ടെന്ന് നിങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം. പക്ഷെ എല്ലാവരുടെ കാര്യങ്ങളും ഇവിടുന്ന് ശരിയായിട്ടേ പോകാൻ പാടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കസേര ചെയറിൻ്റെ ഒരു പട്ടിയാക്കിയിരുന്നു, 500 ചെയർ നമുക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് ആ 500 പൈസ ഒരാൾക്കാർ തന്നു. ഇനിയിപ്പോൾ ചോദിക്കേണ്ടത് 5000 പൈസയാണ്. ഏതായാലും 5000 പൈസ അതിപ്പോൾ ചോദിക്കുന്നില്ല. അതിനേക്കാൾ അത്യാവശ്യമായ ചില സംഗതികളുണ്ട്. പിന്നെ അതിനേക്കാൾ അത്യാവശ്യമായ ചില സംഗതികളുണ്ട്. എന്ത്, നമുക്ക് വെളിച്ചം വേണം. വെളിയില്ലാണ്ട് ഇഷ്ടത്ത് വന്നിട്ട് നിൽക്കാൻ പറ്റുമോ? അപ്പോൾ വെളിച്ചം വേണം. ഒരു അല്ല, മൈക്ക് വേണം. പക്ഷെ മൈക്കിന് 100,000 നമ്മൾ മൈക്കിൻ്റെ ആളുകൾ പറഞ്ഞത്. അൽഹംദുലില്ലാ, ഇന്നലെയോ മിനിഞ്ഞാന്നോ വന്നിട്ട് ഒരു ചങ്ങായി എന്നോട് പറഞ്ഞു, തങ്ങളെ
നമുക്ക് അവിടെ മൈക്ക് വേണ്ടേന്ന് ചോദിച്ചു, മൈക്ക് വേണം. അയാൾ പറഞ്ഞു മൈക്കിക്ക് എത്ര പൈസയാവും? 100,000 rupees. അപ്പൊ 50,000 rupees ഞാൻ തരാന്ന് പറഞ്ഞു. മൈക്കിന്റെ പകുതി അങ്ങോട്ടായി. ഒരു റസാഖ് എന്ന് പറയുന്ന ഒരു മലപ്പുറത്തുള്ള, മലപ്പുറം ആ ഭാഗത്തുള്ള ഒരു ബിസിനസ്സുകാരനെ നമ്മൾ ഈ ഭാഗത്ത് ബിസിനസ് ചെയ്യുന്നത്. അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുക. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യട്ടെ, കാര്യങ്ങൾ അള്ളാഹു താല എല്ലാം ഏറ്റെടുക്കട്ടെ. പിന്നെ നമ്മൾ ആസിഫ് എന്ന് പറയുന്ന ബജിപ്പയിലുള്ള ഒരു സുഹൃത്ത്, ജീസാനിലാണ് അയാൾ തമസാലുണ്ടോ എന്നറിയില്ല ഈ കൂട്ടത്തിൽ. ആസിഫ് ഉണ്ടെങ്കിൽ എണീറ്റേ, നേരത്തെ എൻ്റെ അടുത്ത് വന്നിരുന്നു. ആ മാഷാല്ലാ, ആസിഫ് എന്നോട് പറഞ്ഞു ഈ ശബ്ദം, ദിക്റിൻ്റെ ശബ്ദം, അതിലൊരു കൂലി എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണം, ഒരു 25,000 rupees ഞാനും തരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ 75,000 rupees ആയി. ഇനിയിപ്പോൾ 25 rupees വേണ്ടത്, അതിപ്പോൾ വലിയ ചെറിയ. ആ അപ്പോൾ ആസിഫ് 25, മറ്റൊരാൾ 50, 75 ആയി. പിന്നൊരു 25, അത് വലിയ കാര്യമാക്കുന്നില്ല ഞാൻ, അത് ഞാൻ തന്നെ ആയിക്കോളാം അൽഹംദുലില്ലാഹ്. അപ്പോൾ മൈക്കിൻ്റെ കാര്യം അങ്ങനെയായി. ഇനി വേണ്ടത് ജനറേറ്ററിൻ്റെ വിഷയമാണ്. ജനറേറ്ററിന് 1.5 lakh rupees. ഇന്നലെ ഞാൻ ക്വട്ടേഷൻ ചോദിച്ചപ്പോൾ 1.5 lakh rupees നല്ലൊരു ജനറേറ്റർ വേണം. അതും കൂടിയായി. ഞാൻ വലിയൊരു പിരിവ് നടത്തുന്നത് എനിക്ക് ഇഷ്ടമില്ല, ഒരുപാട് ചിലവുകളുണ്ട്. ഇത് ഈ വെളിയും ഈ വെളിച്ചവും മാത്രമല്ല, നിങ്ങൾക്കെല്ലാം അറിയും ഈ സാധുവായ എൻ്റെ ഞാൻ നടത്തുന്നതെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഈ ഉപ്പാപ്പമാരാണ് നടത്തുന്നത്. ഞാൻ ഖിദ്മത്ത് ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനമുണ്ട്, നിങ്ങൾക്കറിയാം. ഒരുപാട് മക്കൾ പഠിക്കുന്നുണ്ട്. യതീംഖാനയുണ്ട്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, ദാവ കോളേജ്, പിന്നെ മദ്രസകൾ, വനിതാ കോളേജ് തുടങ്ങി 1000+ കുട്ടികൾ പഠിക്കുന്ന ഒരു മഹത്തായ കോളേജ്. ഒരു മാസം 550,000 rupees വെറും ശമ്പളത്തിനും ഇലക്ട്രിസിറ്റിക്കും ഫുഡിനുമായി ചിലവുള്ള ഒരു വലിയ സ്ഥാപനമുണ്ട്. ഒരു പൈസയും ഈ വിധത്തിൽ ഇന്ന് വരെ കടമില്ല, ഒരു പൈസ ഇൻകമും ഇല്ല. പിന്നെ കറാമത്തുകൊണ്ട് നടക്കുന്നതാ, കറാമത്തുകൊണ്ട് തന്നെ പറയാം, കറാമത്തുകൊണ്ട് തന്നെ പറയാം. കാരണം അതിലൊന്നും കട, ഇപ്പോൾ കുറച്ച് കടയുണ്ട്, അത് ബിൽഡിംഗ് കൺസെഷനിൽ വന്ന കട. എന്തോ മാസാവുമ്പോൾ അള്ളാഹു തആല എൻ്റെ ഉപ്പാപ്പാമാരെ മശായിഖമാരെ ബർക്കത്ത് കൊണ്ട് അതെല്ലാ ചെലവും വരവും അള്ളാഹു തആല പൂർത്തിയാക്കി തരുന്നു. അള്ളാഹു ഇനിയും അതിനെ ഉയർത്തുമാരാകട്ടെ. നിങ്ങളൊക്കെ ഒരുപാട് സഹായിച്ചവരാണ്. ഞാൻ പറഞ്ഞല്ലോ, കേവലം ആ കാണുന്ന ഡബ്ബ, അതായത് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ ഡബ്ബ എല്ലാവരും കൊണ്ടുപോകും. പ്രത്യേകിച്ച് സാധുക്കളായ പെണ്ണുങ്ങൾ അതിനെ കൊണ്ടുപോകും. അത് എപ്പോൾ കൊണ്ടുവരുന്നെന്ന് പറയാൻ കഴിയില്ല, അവർക്ക് ഇഷ്ടം ഉണ്ടാകുമ്പോൾ കൊണ്ടുവരും. അതിൽ പൈസ ഉണ്ടാവും, കുറേ 1,000, 2,000, 3,000 ഇട്ട് കൊണ്ടുവരും. അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ കാശ് തരും. ആരുടെ നിന്ന് നിർബന്ധമായിട്ട് വാങ്ങലോ പിടിക്കലോ ഒന്നുമില്ല, അങ്ങനെ നടന്നു പോകുന്നു. ഇതൊക്കെ ഇതിൻ്റെ പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളൊക്കെ ഉദാരമായി സംഭാവന ചെയ്തവരാണ്. ഇനിയും സംഭാവന ചെയ്യാനുള്ള കഴിവും തൗഫീക്കും അള്ളാഹു നിങ്ങൾക്ക് തട്ടെ. പിന്നൊരു അറിയിപ്പ്, കഴിഞ്ഞ പ്രാവശ്യം കുർസിന് കസേലയ്ക്ക് പൈസ എഴുതിയ, എല്ലാ കാശും വന്നിട്ടില്ല. അതുകൊണ്ട് എഴുതിയവർ നിർബന്ധമായിട്ട് കണക്ക് നമുക്ക് കടമായിട്ടാണ് ഉള്ളത്. ആ കുർസി നിങ്ങൾ ഇരിക്കുന്ന കുർസെല്ലാം അതേ കുറിച്ച് തന്നെ. അത് പൈസ കുറച്ച് കടം വാങ്ങിയിട്ട് കിട്ടിയിട്ടാണ്. കാതരാജ് കുറച്ച് കടം വാങ്ങി അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ഇപ്പോൾ അയാൾ ഞാൻ പോകാൻ പറ്റൂല ഇല്ലെങ്കിൽ. അപ്പോൾ അത് കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ എഴുതിച്ച ആളുകളൊക്കെ തരണം. അപ്പോൾ നമ്മൾ ജനറേറ്ററിലേക്ക് കടക്കുകയാണ്. ഒരു 3 സലാത്ത് ഉച്ചത്തിൽ അങ്ങ് ബിൽ ഫളീലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇരിക്ക് എല്ലാവരും അനങ്ങാതിരിക്ക്. ഇപ്പോൾ ഈ വെളിച്ചം എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ കാര്യം മറ്റു ലോകത്തൊന്നുമില്ല. വെളിച്ചം കാണിക്കുക, ഇതൊരു വെളിച്ചമാണ്. സത്യത്തിൽ നമ്മുടെ മജ്ലിസ് ജനങ്ങൾക്കൊരു വെളിച്ചമാണ്. ഹിദായത്തിൻ്റെ വെളിച്ചമുണ്ട്, എല്ലാ വെളിച്ചമുണ്ട്. അപ്പോൾ ജനറേറ്റർ എന്ന് പറയുന്നത് നമുക്ക് വെളി കത്തിക്കാൻ, കറണ്ട് പോയാൽ വെളി കത്തിക്കാനുള്ള, നമുക്കിങ്ങനെയൊക്കെ കത്തിക്കൊണ്ട് എപ്പോഴും വാടക കൊടുത്ത് വാങ്ങാനാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മളെ എന്തോൻ്റെ പേര് മുതുങ്കാറ് യാക്കൂബ് ഫ്രീയാക്കി. വടക്കിടക്ക് എല്ലാ ഹിദ്മത്തിനും ഇവിടെ ഉണ്ടാവും. ഈ ആഴ്ച പൈസ വാങ്ങുമെന്ന് അറിയില്ല അല്ലാഹു. അപ്പോൾ ഏതായാലും ജനറേറ്ററിന് കുറേ എണ്ണയൊക്കെ പോകും, അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു ജനറേറ്റർ വേണം. ഒരാൾ തന്നെ 1.5 lakh rupees ആണ്. ഒരാൾ തന്നെ ചിലപ്പോൾ കഴിവുണ്ടാവും.
അപ്പം ഞാൻ കൂടുതൽ അതിനെ പറയാ ഇതാക്കാൻ നിൽക്കുന്നില്ല. പെട്ടെന്ന് ആർക്ക് എത്ര ചെയ്യാൻ പറ്റും, ഒരു വലിയ സംഖ്യ പറയുന്ന ആദ്യത്തെ ആൾക്ക് പ്രത്യേകമായ ഒരു ദുആ ഞാൻ ചെയ്യും. ജനറേറ്ററിന് 1.5 ലക്ഷം റുപ്യ വേണം. ആ ഏറ്റവും നല്ലൊരു സംഖ്യ പറയാൻ പറ്റുന്ന ആളുകൾ ആര്, പെട്ടെന്നൊന്ന് പറ. അല്ലാഹുമ്മ ഈ സംഭാവന ചെയ്ത് എപ്പോഴും ചെയ്ത് സംഭാവന ചെയ്ത് മടുത്തു പോകുന്നൊരു സ്ഥിതിവിശേഷം നമ്മുടെ മജ്ലിസിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചുറ്റു തങ്ങളെന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പോകുന്ന ആളുകൾ ആരും ചെയ്യണ്ട. അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ സദസ്സാണിത്, സാദാത്യങ്ങളുടെ സദസ്സാണ്. എനിക്കിന്ന ഉദ്ദേശമുണ്ട്, അത് പൂർത്തിയാകണം, അതുകൊണ്ട് ഞാൻ സംഭാവന ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് പ്രതിഫലം കിട്ടണം. ഇത് നാളെ ജന്നാത്തു നഈമിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാ, മുത്തു മുഹമ്മദുർ റസൂലുള്ളാ, ഉപ്പാപ്പ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം, എനിക്ക് ജന്നാത്തു നഈമിൽ ഈ തങ്ങളോടൊപ്പം ഒന്നിച്ചുകൂടാൻ പറ്റണം എന്ന് ആഗ്രഹിച്ചു സ്നേഹിച്ച് ചെയ്യുന്നവർ തന്നെ ചെയ്യണം. ഒരാളൊരു സംഖ്യ പറഞ്ഞ അല്ലാഹുമ്മ സല്ലിയാണ്, പുതിയ കുറേ ആളുണ്ടല്ലോ, കുറേ ആളുണ്ടല്ലോ നമുക്ക് ജനറേറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട്, ആരുമില്ലേ? പിന്നെ പിന്നെയാണ് സാധാരണ പറയുക എല്ലാവരും. ഒരാൾ ഒരു സംഖ്യ പറഞ്ഞ, അപ്പം എല്ലാവരും എത്ര കുറച്ച് പറഞ്ഞാൽ കുറച്ചായി പോകുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു 33,000 റുപ്യ ഞാൻ തന്നെ സംഖ്യ പറയാം, 33,000 റുപ്യ കൊടുക്കാൻ പറ്റുന്ന ഒരാൾ എണീറ്റ് നിന്ന് ആദ്യമായിട്ട് ജനറേറ്ററിന് അടുത്ത ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തരണം, എപ്പോഴും തന്നാൽ പറ്റില്ല, ഒരു 10 ദിവസത്തിൽ തരണം അല്ലേ, അടുത്ത പരിപാടിക്ക് നമുക്കത് കൊണ്ടുവരാൻ പറ്റണം. ആ വിധത്തിലുള്ള ഒരാൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്, 33,000 റുപ്യ തരാൻ പറ്റുന്ന ആരും നമ്മുടെ സദസ്സിലില്ല. ഇനി പെണ്ണുങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട, നിങ്ങൾ പെണ്ണുങ്ങളാരും പറയും. പിന്നെ പെണ്ണുങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഉള്ളിൽ നമുക്കൊരു കൗണ്ടർ ഉണ്ട്, പെണ്ണുങ്ങൾ തന്നെയാണുള്ളത്. ആ കൗണ്ടറിൽ അറിയിച്ചാൽ അവർ നമുക്കിങ്ങോട്ട് ദുആ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സംഖ്യയും അഡ്രസ്സും അവരിങ്ങോട്ട് തരും. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. 33,000 റുപ്യൻ്റെ ആരുമില്ല, ഒരാളുമില്ല. എന്ത് ഉണ്ടാ 33,000 റുപ്യ ചെയ്യാൻ പറ്റുന്ന ആളുമില്ലേ? ഓ ഇയാളുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്. നമ്മളെ അല്ലാഹുമ്മ മുനീർ എന്നെ നേരത്തെ വിളിച്ചു, എന്നോട് പറഞ്ഞു. ഞാൻ മുനീറോട് ചോദിച്ചു, അല്ല എന്താ നിങ്ങളെന്ന് കഴപ്പം, തങ്ങളൊപ്പം തന്നെ ഞാനുണ്ട്. നല്ലൊരു വാക്കാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, ഞാൻ ദിക്കറിന് വരൂലെന്ന് വെച്ചാൽ പറഞ്ഞു, ദിക്കറിനും ഉണ്ട്, മുടിപ്പിൽ തന്നെ ഞാനുണ്ട്, ഞാൻ തങ്ങളൊപ്പം തന്നെ ഉണ്ട്, എൻ്റെ ഓഫീസിലൊന്ന് കയറണം എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ മുമ്പ് കയറി ദ്വാരുന്ന ആളാണ്. ഇതൊക്കല്ല അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ മുനീർ സാഹിബ് ഒരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. എല്ലാവർക്കും പ്രശ്നങ്ങളുള്ളത് പോലെ അദ്ദേഹത്തിനും പ്രശ്നങ്ങളുണ്ടാവും, ബിസിനസ്സിൽ പ്രശ്നങ്ങളുണ്ടാവും. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. ഈ ഇത്രയും ആളുകൾ ആമീൻ പറയുമ്പോൾ, ആമീൻ പറയുമ്പോൾ തീർച്ചയായും ആ ബിസിനസ്സുകാരൻ്റെ എല്ലാ മുടക്കുകളും മാറ്റി. ഒരുപാട് സംഖ്യകൾ അദ്ദേഹത്തിന് കിട്ടാനുണ്ട് പല പാർട്ടികളിലായി, അതൊക്കെ കിട്ടണമെന്നാണ് പറയുന്നത്. അള്ളാഹുവേ അള്ളാഹുവേ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് നീ തോന്നിപ്പിക്കുകയും അതിലുള്ള കൈവ് അവർക്ക് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഹക്ക് അദ്ദേഹത്തിലേക്ക് തന്നെ നീ തിരിച്ചെത്തിക്കുകയും ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ ഈ സദസ്സിൽ വെച്ച് ആമീൻ എന്ന് പറയുമ്പോൾ ആ കുലുങ്ങാത്ത മനസ്സിനെ നീ കുലുക്കണേ അല്ലാഹ്, പതരാത്ത മനസ്സിനെ നീ പതർത്തണേ അല്ലാഹ്. ഇതിൻ്റെ കാരണം കൊണ്ട് അദ്ദേഹം ഈ സഖാഫിയ റാത്തീബിൽ ഈ സംഭാവന ആദ്യമായി പറഞ്ഞ കാരണം കൊണ്ട് അർഹമുറാഹിമായ നാഥ, അർഹമുറാഹിമായ അല്ലാഹ്, സലാമായ അല്ലാഹ്, ലത്തീഫായ അല്ലാഹ്, നീ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഈ ഉദ്ദേശത്തെ നീ ഹായിബാക്കല്ല അല്ലാഹ്. ഈ ആഴ്ചയിൽ തന്നെ അദ്ദേഹം വിളിച്ചെന്നോട് പറയണം വലിയ സംഖ്യ ഇത്ര കിട്ടി അത്ര കിട്ടി എന്ന് പറയാൻ ഒരു ചുറ്റുപാട് അല്ലാഹുവേ നീ ഉണ്ടാക്കണേ നാഥ. ബഷീർ എന്ന് പറയുന്നൊരു ഭർത്താവിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ലേ, 33,000. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ സഖാഫിയ മജ്ലിസിൽ പ്രകാശം കിട്ടാൻ വേണ്ടി, അതുപോലെ ഇവിടെ ഒരുപാട് ഇൽമിൻ്റെ സദസ്സുകൾ ഇവിടെ നടക്കുകയാണ്. ഇപ്പം നാളെ നമ്മളെ ഉമ്മാമാർക്ക് വേണ്ടി
സ്ത്രീകളെ കൊണ്ട് തന്നെ എൻ്റെ ഇൻ്റർനാഷണൽ വിമൻസ് കോളേജിലെ പ്രിൻസിപ്പാളായ റസീന എന്ന് പറയുന്ന ആ മുഅല്ലിമത്ത്, ആ ഉസ്താദ് വന്നിട്ട്, ഒരു പെണ്ണ് ഉസ്താദ് വന്നിട്ട് ഇവിടെ ക്ലാസ് എടുക്കുകയാണ്. ആർക്ക്? എല്ലാവർക്കും അല്ല, വലിയ, കാരണം ഇപ്പോഴത്തെ പോകുമ്പോഴുള്ളവർക്കൊക്കെ നല്ലോണം അറിയാം, ഞമ്മളെ ഉമ്മമാർ അല്ലെങ്കിൽ ഞമ്മളെ പങ്ങന്മാർ പഠിക്കാൻ സൗകര്യം കിട്ടാത്ത ആളുകൾ എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ അത്തഹിയാത്തിൽ കാല് വെക്കണം, കൈ വെക്കണം, കൈ കെട്ടണം, എന്ത് ചൊല്ലണം എന്നതിനെക്കുറിച്ചൊക്കെ പെണ്ണുങ്ങൾ തന്നെ. ഇവിടെ ആണുങ്ങൾക്ക് ആർക്കും പ്രവേശനമില്ല, കുട്ടികൾക്കും ഇല്ല. ഈ പെണ്ണുങ്ങൾ വരുമ്പോൾ ഒരു വിധത്തിലും പുള്ളിമാരെയോ മറ്റ് ചെറിയ കുട്ടികളെയോ കൊണ്ടുവരാൻ പാടില്ല, കൊണ്ടുവന്നാൽ കയറ്റൂല, ഇനി തിരിച്ചു പോകാനാക്കണ്ട, കാരണം മറ്റുള്ളവർക്കും കൂടി അത് ഡിസ്റ്റർബ് ഉണ്ടാക്കി കളയും. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഇൽമിൻ്റെ സദസ്സിനെ കുറിച്ച് പറയാണ്. അതുപോലെ മിഞ്ഞാന്ന് ഉലഹിയത്തിനെ പറ്റി ക്ലാസ് നടന്നു, ഇനിയും ധാരാളം ക്ലാസ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അള്ളാഹുവിൻ്റെ ഇൽമ്, ആ ഇൽമ് നടത്താനുള്ളൊരു മജ്ലിസാണിത്. അപ്പം അതുകൊണ്ട് ഈ ജനറേറ്ററിലേക്ക് തരുന്ന സംഭാവനകൾ ഒരിക്കലും ഹൈബാവില്ല. എത്ര കാലം അതിൻ്റെ പ്രകാശം, അള്ളാഹുവേ അത്ര കാലം അവർക്കൊക്കെ നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ, പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ സംഭാവനകൾ ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സ് നീ അറിയുന്നു റബ്ബേ, ആ സ്ത്രീയുടെ മനസ്സ് നീ കാണുന്നു അല്ലാ, ആ സ്ത്രീയുടെ ഹൃദയം നീ കാണുന്നു റബ്ബേ, എന്താണ് എന്താണ് ഉദ്ദേശം എന്ന് നീ അറിയുന്നവനാണ് അല്ലാ. യാ ഖദീറു യാ അല്ലാ, യാ ഖദീറു യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, ആ സ്ത്രീയുടെ ഉദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. നീ ഹായിബാക്കല്ല അല്ലാ, നീ ഹായിബാക്കല്ല അല്ലാ, നീ ഹായിബാക്കല്ല അല്ലാ. അപ്പോ 33-ന്റെ ആള് രണ്ടാളായി, മുനീറും നമ്മുടെ ആ മഹദിയും. ഇനി ചെറിയ സംഖ്യക്കൊരു ചാൻസ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ജനറേറ്ററാണ് ഇപ്പൊ അടുത്ത ചാൻസിന്. ഒരു 11,000 ഉറുപ്പിയ, 11,000. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. വേ കയ്യൂതി, നമുക്ക് പെട്ടെന്ന് ദുആ ചെയ്ത്, നമുക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ പെട്ടെന്ന് ചാർജിട്ട് പൂർത്തിയാക്കി നമുക്ക് ദുആ ചെയ്യാം. ഏ എസ് കെ അബു 11-1, ഒറ്റ ദുആക്ക് ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ് നിർത്തി ദുആ ചെയ്യാണ്. എസ് കെ അബു 11, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഈ എസ് കെ കാരേ ഉള്ളൂ, എസ് എഫ് ആരും ഇല്ലേ? ഏ 11,000 എസ് കെ അബു, പിന്നെ ആര്? ഒരു 11,000 ഉറുപ്പ്യൻ്റെ ഒന്ന് രണ്ടാളുകൾ വേഗം പറഞ്ഞേ. ഒരു 3 ആള് 11 വാ. അതിനും പെണ്ണുങ്ങൾ തന്നെ മുമ്പോട്ട് വരണ, അതിനും പെണ്ണുങ്ങൾ തന്നെ വന്ന നമുക്ക് നാണക്കടായി പോകും കേട്ടാ. 11-ന്റെ ഒരാൾ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ലൈവായി, ഇത് ലൈവായി എല്ലാ സ്ഥലത്തും കാണുന്നു. ഇന്ന് ദുബായിൽ നിന്ന് എനിക്ക് വിളിച്ചിരുന്നു, ഫോണിലത് മെസ്സേജ് വന്നതൊന്നറിയില്ല. ലൈവായി കാണുന്ന ആളുകൾക്ക് സംഭാവനകൾ ചെയ്യാൻ മെസ്സേജ് വിട്ടാൽ, മെസ്സേജ് മുഖാന്തരം അറിയിച്ചാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ആരാ 11-ന്റെ ആള്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഒരു അബു മാത്രമേ, ഒരു എസ് കെ അബു എന്ന് പറയുന്ന ഒരാൾ മാത്രം 11-ലേക്ക് വന്നിട്ടുള്ളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഇനി ഒരാളും കൂടി പറ, എന്നിട്ട് നമുക്ക് പിന്നെ നിർത്താം. ആര്? ആ നമ്മളെ ബനാന ലത്തീഫ്, അൽഹംദുലില്ലാ. അദ്ദേഹത്തിൻ്റെ വലിയൊരു സുന്നി പ്രവർത്തകനും, വലിയൊരു സുന്നി പ്രവർത്തകനും അദ്ദേഹത്തിന്. ഞാൻ അദ്ദേഹത്തിന് ഒരിക്കലും അത് പറയുന്നത് ഇഷ്ടാവില്ല. ഒരു വലിയ കാര്യം ചെയ്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. നമ്മൾ അന്തു എന്ന് പറയുന്ന, നിങ്ങൾക്കൊക്കെ അറിയുന്ന നമ്മുടെ ഒരു കമ്പ്യൂട്ടർ മാന്ത്രികൻ എന്ന് പറയുക, നമ്മളെല്ലാ സുന്നത്യമായത്തിൻ്റെ ആളുകൾക്കും അന്തുവിനൊരു പുര കെട്ടിക്കണമെന്ന് എന്നോട് ആദ്യമായി പറഞ്ഞപ്പോൾ, കേവലം ഞാനൊന്ന് നിന്ന് കൊടുത്തു എന്ന് മാത്രം, ആ പുരൻ്റെ പണിയും പൈസയും ഒക്കെ ചെലവിട്ടത്, ബാക്കി കുറച്ച് കുറച്ചൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്നല്ലാതെ, അതിൻ്റെ ശില്പിയും അതിൻ്റെ സൂത്രധാരകനും ഒക്കെ നമ്മളെ ലത്തീഫ. അള്ളാഹു തല പ്രതിഫലം കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗത്തിൽ വീട് കൊടുക്കട്ടെ. അത് അങ്ങനെയുള്ള യുവാക്കൾ എണ്ണിട്ട് ഇറങ്ങണം. ഞാനിത് പറഞ്ഞത് അദ്ദേഹത്തിനെ വലുതാക്കാൻ വേണ്ടിയല്ല. അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളിലേക്ക് നമ്മുടെ യുവാക്കൾ മുന്നിട്ടിറങ്ങിയാൽ അത് മറ്റുള്ളവർക്ക് മാതൃകയും കൂടാകണം. അള്ളാഹു ഒക്കെ സ്വീകരിക്കുമാരാകട്ടെ, അള്ളാഹു സ്വീകരിക്കും. അപ്പം ബനാന ലത്തീഫ് 11,000 ഉറുപ്പ്യ, പിന്നെ ആര്? അത് പറ.
ഒന്നും കൂടിയാക്കി നമുക്ക് നിർത്താം. അള്ളാഹ് ബനാന ലത്തീഫിൻ്റെ ബിസിനസ്സിന് അള്ളാഹു തല ബറക്കത്ത് ചെയ്യട്ടെ, ഖൈർ അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ, ബറക്കത്ത് അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഇതുപോലെയുള്ള സദസ്സിൽ അള്ളാഹുവെ അദ്ദേഹത്തിൻ്റെ നിറ സാന്നിധ്യം എന്നും നീ ഉണ്ടാക്കണേ അള്ളാഹ്. സുന്നത്തി ജമാഅത്തിൻ്റെ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന് ഞങ്ങൾക്കൊക്കെ ശക്തി തരണേ അള്ളാഹ്. പിന്നെ 11 ആൾ തീർന്ന, ഇനി ഒരാൾ, രണ്ടാളായി അല്ലേ, ഇനി ഒരാളും കൂടിയാണ്. അബേ, അതാ അതാ കയ്യൊന്നിച്ച് ആരാ? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അങ്ങോട്ടൊരാളെ, ഒരു ആ യുവാക്കൾ, നല്ല നമുക്ക് ചെറിയ ചെറിയ കുറച്ച് മക്കൾ വേണം. ഏ ഉമ്മർ പാത്തൂറിൻ്റെ കിടാവിന് ദ്വാരക്കാൻ വേണ്ടി എനിക്കറിയുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഈ സ്ഥലം എടുത്തപ്പോൾ, ഈ സ്ഥലം ആദ്യം എടുത്തപ്പോൾ ആദ്യമായിട്ട് 100,000 റുപ്യ, ഈ 1 സെൻറ്റിന് 100,000 റുപ്യ സംഭാവന ചെയ്ത ആളാണ് ഉമ്മർ പാത്തൂർ, റിയാദിലാണ്. ഞാൻ അദ്ദേഹത്തിന് വലിയ ബിസിനസ്സുകാരനൊന്നുമല്ല, പക്ഷെ ചെറിയ ബിസിനസ്സിൽ വലിയ ബറക്കത്തുള്ളവനാണ്. അള്ളാഹു ബറക്കത്തേറ്റി കൊടുക്കട്ടെ. ഒരു സൂപ്പർ മാർക്കറ്റാണ്, എല്ലാ സാധാത്യങ്ങളും ഓനെ എടുത്ത് പോകും. അപ്പോൾ അതിൻ്റെ ആളുകൾ തന്നെ എന്നാ എനിക്ക് തോന്നുന്നത്, ഉമ്മർ പാത്തൂർ എന്ന് പറഞ്ഞത് അങ്ങനെ എനിക്ക് പരിചയം കിട്ടാൻ വേണ്ടിയിട്ട്, ആ കുട്ടിക്ക് സുഖമാകാൻ വേണ്ടി 11,000 രൂപ അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഫയാസ് സാഗർ 11,000 റുപ്യ. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എല്ലാവരും അടുത്ത എത്രയും പെട്ടെന്ന് എത്തിക്കണം കേട്ടാ. നമ്മളെ ഇവിടേക്ക് മുടിപ്പിലേക്ക് എത്തിക്കുന്നവർ ശാലിമാർ ഹോട്ടലിലേക്ക് എത്തിച്ച എളുപ്പത്തിൽ, കാരണം അത് പറയുന്നത് എന്തിനാണെന്നറിയോ, അയാൾ എപ്പോഴും അവിടെ ഹോട്ടലിലുണ്ടാവുമല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ തരുന്നവർ അങ്ങനെ ചെയ്യാം. ഫയാസ് എപ്പോൾ എത്രയായി? 4 ആളായി അല്ലേ? 4 എപ്പോൾ എത്രയായി? പൈസ എത്രയായി? ആ ഫയാസിൻ്റെ മച്ചുഞ്ചി ഹോസ്പിറ്റലിലാണ് അള്ളാഹുവേ. എന്ത് എന്താ എന്തിന്? അല്ല പ്രസവ, അല്ല സുഖമില്ലാത്ത കേസ്. അള്ളാഹുവേ ആ കുട്ടിയുടെ രോഗം അള്ളാഹു ശിഫിയാക്കി കൊടുക്കുമാരാകട്ടെ. അള്ളാഹുവേ നീയാണ് ഷാഫി, നീയാണ് സലാം, നീയാണ് ഷാഫി, നീയാണ് സലാം. അള്ളാഹുവേ നീ സലാമത്താക്കണേ അള്ളാഹ്. അള്ളാഹുവേ നീ സലാമത്താക്കണേ അള്ളാഹ്. എത്രയോ രോഗങ്ങൾ ഞങ്ങൾ ഈ സദസ്സിൽ വെച്ച് നീ സലാമത്താക്കിയിട്ടുണ്ട് അള്ളാഹ്. അള്ളാഹുവേ ആ പെൺകുട്ടിയുടെ രോഗം നീ സലാമത്താക്കണേ അള്ളാഹ്, ശിഫയാക്കണേ അള്ളാഹ്, ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്, ആരോഗ്യം കൊടുക്കണേ അള്ളാഹ്, ദീർഘായുസ് നീ കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ ഇനിയിപ്പോൾ അത് ഏതാണ്ട് 1/10 എത്തി, ഇനി ചെറിയ സംഖ്യ മാത്രമേ ബാക്കിയുള്ളൂ. എത്രയും പറഞ്ഞ 5,000 റുപ്യ എൻ്റെ ആള്. എല്ലാവർക്കും അതിലൊരു അവസരം കിട്ടട്ടെ. അപ്പം ഈ 11 ഒന്നും കൂടി പറഞ്ഞാൽ കിട്ടും. 5,000 റുപ്യ എൻ്റെ ഒരു 2-3-4-5 ആൾക്കാർ. അതാ അതാ പേക്കെന്ന് കൈവന്തിച്ചു. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ആളെ പേരൊന്ന് കിട്ടിയാൽ ഹൈറായിരുന്നു. നമ്മളെ പ്രവർത്തകന്മാരൊന്നും ഇല്ലേ? ആ പെണ്ണുങ്ങളുടെ ഭാഗത്തേക്ക് ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കേതായാലും ഇവിടെ വന്ന് തരാനുള്ള അവസരമില്ല. അതുകൊണ്ട് അതില്ലാണ്ടാണോ? ഒരു പെണ്ണുങ്ങൾ 11,000 റുപ്യ ഇവിടെ സംഭാവന ചെയ്തത് വെറുതെ ഒന്നുമല്ല. അവർക്ക് ഓപ്പറേഷൻ നിർദ്ദേശിച്ച ഒരു കേസുണ്ട്, അത് ശരിയാണോ? അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. നമ്മളെ സദസ്സിൽ വന്നവർക്ക് ഫായിദ ഉണ്ടാവണം, കറാമത്ത് കാണണം. എന്നാലല്ലേ ജനങ്ങൾ, പണ്ട് അജ്മീർ ഖാജാൻ്റെ കാലത്ത് ദീൻ വിശ്വസിച്ചിനെ കറാമത്ത് കണ്ടിട്ടാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആ സ്ത്രീക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ആ സ്ത്രീയുടെ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. അടുത്ത റാത്തീവി വെച്ച് നമുക്ക് ആ സ്ത്രീയുടെ റിപ്പോർട്ട് നമുക്ക് കിട്ടണം. അള്ളാഹുവേ, അള്ളാഹുവേ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ സ്വലാത്തിൻ്റെ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ ഹാലിറായ അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ അർവാഹിൻ്റെ ബർക്കത്ത് കൊണ്ട്, അബ്ബേൻ്റെ വാപ്പ മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഉപ്പാപ്പാമാരെ ഹക്ക് കൊണ്ട്, അതാ മിനയിലേക്ക് പോകുന്ന ലക്ഷക്കണക്കായ
ഹാജിന്മാരുടെ ബർക്കത്ത് കൊണ്ട്, ആ മിനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അമ്പിയാക്കന്മാരുടെ ബർക്കത്ത് കൊണ്ട് നാളെ അറഫ് മറ്റന്നാൾ അവർ അറഫയിലേക്ക് പോകുമ്പോൾ ആ അറഫയിലുള്ള ആഭാലവൃദ്ധൻ ജനങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഹജ്ജാജിമാരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ആ പെണ്ണുങ്ങളുടെ ഓപ്പറേഷൻ ഇല്ലാണ്ട് സുഖപ്പെടുത്തണേ അല്ലാഹ്, സുഖപ്പെടുത്തണേ അല്ലാഹ്, സുഖപ്പെടുത്തണേ അല്ലാഹ്. കരി മസൈഗോളി എത്ര? 5000 രൂപ. അമാനുല്ല അഹമ്മദ് 11000 രൂപ. മഷാ അല്ലാ, കഴിക്കുമ്പോൾ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാരിക്കട്ടെ. അമാനുല്ല അഹമ്മദ്, അയാളെ ഫോൺ നമ്പർ അമാനുല്ല, ഒന്ന് ഒരു മിനിറ്റ്, അയാളെ ജമാൽ ആ ഫോൺ നമ്പർ എടുത്തോ, അന്നേരം നമുക്ക് ചേർക്കാം. അപ്പോൾ എത്ര ഇപ്പോൾ? ഇനി ഒരു 5000 രൂപേൻ്റെ ഒരാളേ വന്നിട്ടുള്ളൂ കേട്ടോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് 5000 രൂപ ആക്കിയത്. 5000 രൂപ നിങ്ങൾക്ക് വേണ്ടി തരണം, പിന്നെ ഈ മുതലാളിമാരെ പിടിച്ചാൽ തരും, അത് കിട്ടും. അപ്പം ഇങ്ങ എല്ലാവർക്കും ഇതിൽ ഈ പ്രകാശത്തിൽ ഈ വെളിച്ചത്തിൽ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ 5000 ആക്കിയത്. 5000-ൽ 4 ആൾ മതിയെന്ന്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. 5000 രൂപേൻ്റെ ആ എണീച്ചേ, ഒന്ന് എണീച്ചേ. എന്താ പേരുകളെ? മുഹമ്മദ്. അയാൾക്ക് നല്ല ബിസിനസ്സൊക്കെ വേണം, നല്ല സമാധാനം വേണം. മുഹമ്മദ് 5000. ആ അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് സംസാരശേഷിയില്ല. അല്ലാഹു മുത്തക്കല്ലിമാണ്, അല്ലാഹുവേ നീ മുത്തക്കല്ലിമാണ്, നിന്റെ മുത്തക്കല്ലിം എന്ന സിഫത്ത് കൊണ്ട് ഈ ദിഖറിൻ്റെ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ കുട്ടിക്ക് സംസാരശേഷി കൊടുക്കണേ അല്ലാഹ്. ഒരു കൊല്ലം മുമ്പ് ഇതുപോലൊരു കുട്ടിയെ കൊണ്ടുവന്നു, ദിക്കറിൽ വെച്ച് അല്ലാഹ് അല്ലാഹ് എന്ന ദിക്കറ് ചൊല്ലി ആ കുട്ടിക്ക് സംസാരശേഷി കൊടുത്തവനാണ് അല്ലാഹ്. ഈ സഖാഫിയ റാത്തീബിൻ്റെ പല വിശേഷണങ്ങളും വിശേഷമാണ് റബ്ബെ, സംസാരിക്കാത്ത 14 വർഷമായിട്ട് സംസാരിക്കാത്ത കുട്ടിക്ക് സംസാരശേഷി കൊടുത്ത അല്ലാഹ്, ഈ കുട്ടിക്കും നീ സംസാരശേഷി കൊടുക്കണേ അല്ലാഹ്. സംസാരിപ്പിക്കണേ അല്ലാഹ്, സംസാരിപ്പിക്കണേ അല്ലാഹ്, സംസാരിപ്പിക്കണേ അല്ലാഹ്. യാ ഷാഫിയ അല്ലാഹ്. ആ ഇനിയിപ്പോ രണ്ടാളെ വേണ്ടു, രണ്ടാളായി. അതെ, അയാള് എന്താ പേര്? അബൂബക്കർ. ആ അല്ല, ആള് പറഞ്ഞല്ലോ അബൂബക്കർ. ഇനി ഒരാളാ, അത് കൂട്ടി കഴിഞ്ഞ് ഞാൻ ദ്വായിലേക്ക് കിടക്കുക. കുട്ടികൾക്ക് ഞാൻ നല്ലൊരു ഉദ്ദേശം, അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു സ്വീകരിക്കും. 11000 ജില്ല 33. മാഷാ അല്ലാ, ഇപ്പം തന്നെ കാശ് കാശും തന്നു. അള്ളാഹുവേ ഇതുപോലെ നീ സ്വർഗത്തിൽ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആ കുടുംബത്തെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അള്ളാഹുവേ ഈ കാശ് ആ പെണ്ണ് മോൾ ഇങ്ങോട്ട് തരുന്ന സമയത്ത് അവളുടെ ഉദ്ദേശം നീ അറിയുന്നവനാണ് അല്ലാ. ആ പെണ്ണ് മോളുടെ കൽബ് നീ കാണുന്നവനാണല്ലാ. ഈ റാത്തീവിലുള്ള എല്ലാ ആളുകളും അല്ലാഹുവേ ആ പെണ്ണ് മോളുടെ ഉദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന്റെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അല്ലാഹുവേ ആ ഉദ്ദേശം എന്താണെങ്കിലും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അതേ അവരുടെ കുട്ടികളെ നീ സ്വാലിഹായ കുട്ടിയാക്കണേ അല്ലാഹ്. മാതാപിതാക്കൾക്ക് ഗുണമുള്ള മരിച്ചാലും മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കുന്ന കുട്ടികളാക്കണേ അല്ലാഹ്. ഇവിടെ സംഭാവന ചെയ്ത എല്ലാ ആളുകളുടെ മക്കളെയും എല്ലാ ഈ സദസ്സിലൊരുമിച്ചുകൂടിയ മക്കളെയും നീ സ്വാലിഹാക്കണേ അല്ലാഹ്. എത്രയായി? 15000 ആണ് ഇനി. ആ അപ്പം 3 ആളാണെന്നർത്ഥം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഇനി 5000-ൽ കുറക്കുന്നില്ല, കുറച്ചാൽ ശരിയാവില്ല. ഒരു 3-5000 കിട്ടിയാൽ ഇൻഷാ അല്ലാ നമ്മുടെ നാം ദുആയിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും പെട്ടെന്നങ്ങ് പിരിയണം. മുസാഫത്ത് വേണ്ടേ? ആ ബാക്കിൽ പെണ്ണുങ്ങളുണ്ട്, അപ്പോൾ അവിടത്തേക്ക് ആരെങ്കിലും അയക്കണ്ട അയച്ചിനാ. അതിന് പറ്റുന്ന സ്ത്രീകളെയോ അല്ലെങ്കിൽ ചെറിയ മക്കളെയോ അയക്കണം. ആരാ? അതാ കയ്യൊന്തിക്കുന്ന ആള്.
നവാസ് മുടിപ്പു 5000, നവാദ് മുടിപ്പു 5000. ഇനി രണ്ടാളെ വേണ്ടു അല്ലേ? ഇനി രണ്ടാൾ. അല്ലാഹുമ്മ, ഈ നിൽക്കുന്ന കുറേ ആളുകളെ കാണുന്നല്ലോ, അവർക്കൊക്കെ ദുആ കിട്ടും ഇൻഷാല്ലാ. ഞാൻ ഇങ്ങളോട് ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ ക്ഷണിക്കാതെ, ഇവിടെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഇൻഷാല്ലാ ഇനി എല്ലാവരും ഒറ്റ സദസ്സിലായിട്ട്. അതാ നമ്മളെ അബു, എന്താണ് പേര്? അളിയാക്ക അബ്ദുള്ള. അള്ളാഹുബെ അബ്ദുള്ളക്ക് നീ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ല. ഇവിടെ 24 മണിക്കൂറും വന്നിട്ട് ഖിദ്മത്ത് ചെയ്യുന്ന ആളാണ് അബ്ദുള്ള. രാവിലെ ചായയും കുടിച്ചിട്ട് വരും, വൈകുന്നേരം പോകും, പിന്നെയും വരും. ഈ മജ്ലിസിന് വേണ്ടി തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അർപ്പിച്ച അള്ളാഹുബെ അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കണേ അല്ല. ആഫിയത്ത് കൊടുക്കണേ അല്ല. വെറുതെ ഒന്നും അല്ല കേട്ടാ, അദ്ദേഹത്തിന് രോഗം പിടിച്ച് തങ്ങളുടെ അടുത്ത് വന്നപ്പോൾ അള്ളാഹു തആല അത് ശിഫയാക്കി കൊടുത്തു, തങ്ങൾ ശിഫയാക്കി കൊടുത്തു എന്ന് പറഞ്ഞുകൂടാലോ. ആ അബ്ദുള്ളക്ക് ഇപ്പോഴും ആ ഓർമ്മയുണ്ട്. ഇനിയും അള്ളാഹു അള്ളാഹുബെ ആഫിയത്തോടെ ദീർഘായുസ് നീ കൊടുക്കണേ അല്ല. ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കണേ അല്ല. ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കണേ അല്ല. ബി റഹ്മത്തിക യാ അല്ലാഹ്. നബാദ് 5000 തന്നു. അല്ലാഹുവേ, അതാരാ കയ്യൊന്നിക്കുന്ന ലാസ്റ്റ് ഒരാൾ കയ്യൊന്നിക്കുന്നതാ? ഈ സദസ്സിൽ കൂടുന്ന സമയത്ത് നല്ലോണം കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് അവർക്ക് കസേര കൊടുക്കണം കേട്ടാ. ഒരാൾക്ക് നിൽക്കാൻ കഴിയാതെ അദ്ദേഹം കൊയഞ്ഞു വീണ് ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന് കേട്ടു, അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? ഇദ്ദേഹം കൊണ്ടുപോയി അള്ളാഹ് ശിഫ കൊടുക്കട്ടെ. അള്ളാഹു തആല അദ്ദേഹത്തിന് ആരോഗ്യം ആഫിയത്തും കൊടുക്കട്ടെ. ഒരുപാട് സുഖമില്ലാത്ത ആളുകൾ ഇവിടെയുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ ശിഫാഅ് ആഫിയത്ത് കുവ്വത്ത് അള്ളാഹു കൊടുക്കുമാരാകട്ടെ. അള്ളാഹു കൊടുക്കുമാരാകട്ടെ. അള്ളാഹു കൊടുക്കുമാരാകട്ടെ. ആ ആസിഫിൻ്റെ 5000 ആയില്ലേ ഇപ്പോ? ആ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബക്കറ്റ് കൈ മുസാഫഹത്ത് ചെയ്യാൻ കാരണം സാധിക്കൂല, ഇത്രയും ജനങ്ങൾ ഒന്നിച്ച് വരാൻ സാധിക്കൂല. അതുകൊണ്ട് കൈ മുസാഫഹത്ത് ചെയ്ത അതിന് വേണ്ടി തന്നെ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു നിങ്ങളെല്ലാം എല്ലാവരും. കാരണം ഞാൻ പറഞ്ഞത് ഒരുപാട് ചിലവുകൾ ഉദാരമായി സംഭാവന ചെയ്യണം. അൽഹംദുലില്ലാ, നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി, നമ്മുടെ കാര്യങ്ങൾ ഹാസിലായി, നമുക്ക് പ്രകാശിക്കാനുള്ള ആയുധമായി. അടുത്ത മാസം നമ്മുടെ ജനറേറ്റർ തിരിച്ചിട്ട് നമുക്ക് വെളി കത്തിക്കണം, നമുക്ക് പ്രസംഗിക്കണം, നമുക്ക് ദുആ ചെയ്യണം, നമുക്ക് വാല് പറയണം, നമുക്ക് ഇൽമു നടത്തണം, ദർസ് നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാരാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാരാകട്ടെ. ഹമീദ് 5000, അനീഫ് ലത്തീഫി ഒരു മുസ്ലിയാരാണ് അദ്ദേഹം. രണ്ട് വക്കറ്റ് കൊടുക്ക്. ഒരാളും ഞാൻ ദുആ ഇറക്കാൻ പോവുകയാണ്, ഞാൻ ദുആ ചെയ്യാൻ പോവുകയാണ്. ശീരണി ഒരാളും തിരക്കാക്കണ്ട, അത് തബറുക്കാണ്. ഇരുന്നവരൊന്നും അനങ്ങണ്ട, നല്ലോണം ആമീം പറ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എല്ലാവരും ആമീം പറ. സുഖമില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, എൻ്റെ കുഞ്ഞി മക്കൾ, നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാം ആമീൻ പറ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الابصار وضيائها وعلى آله وصحبه وسلم ارحم الراحمين يا سيدا يا ملك الجبار يا ملك الملوك يا الله اللهم ഇവിടെ ഒരുമിച്ച് കൂടിയ ജനങ്ങളെ എല്ലാവരുടെയും ദോഷങ്ങളെ നീ പൊറുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിവിടെ ഓതിയ ഖുർആനും ഞങ്ങളിവിടെ ചൊല്ലിയ സ്വലാത്തും ഞങ്ങളിവിടെ പറഞ്ഞ വാദും ഞങ്ങൾ ചെയ്ത സംഭാവനയും ഞങ്ങളുടെ ഇരുത്തവും നടത്തവും അല്ലാഹുവേ, എല്ലാം തന്നെ നീ മക്ബൂലാക്കണേ അല്ലാ. ഒന്നും നീ ബ്രുദാവിലാക്കരുതേ അല്ലാ. എത്രയോ ദൂരത്തു നിന്ന് ഈ സദസ്സിൽ ഇവിടെ വന്നവരുണ്ട് റബ്ബേ. ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നും വന്ന രണ്ട് സുഹൃത്തുക്കളുണ്ടല്ലാ. അല്ലാഹുവേ, അതുപോലെ വളരെ ദൂരത്തു നിന്ന് ഈ സദസ്സിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ വലിയ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതാ ഈ മജ്ലിസ് ജൂ പാർക്കിൻ്റെ ഈ മജ്ലിസിലേക്ക് വന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ, തിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്, തിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്, തങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ കുടുംബത്തിന്റെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ മശായിഖന്മാരുടെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ അനുചരന്മാരുടെ വറക്കത്ത് കൊണ്ട്, അവിടുത്തെ കുടുംബത്തിന്റെ ഹക്ക് കൊണ്ട്, ഈ സഖാഫിയ റാതീബിന്റെ വറക്കത്ത് കൊണ്ട്, ഈ സദസ്സിലായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ അർവാഹിന്റെ വറക്കത്ത് കൊണ്ട്, അള്ളാഹുവേ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടെ വറക്കത്ത് കൊണ്ട്, അജ്മീർ ഹാജാന്റെ വറക്കത്ത് കൊണ്ട്, ഇബ്രാഹിം ബാത്തിഷാന്റെ വറക്കത്ത് കൊണ്ട്, അബൂബക്കർ സഖാഫ് തങ്ങളെ വറക്കത്ത് കൊണ്ട്, ഹസനു സഖാഫ് തങ്ങളെ ഹക്ക് കൊണ്ട്, അല്ലാഹുവേ ഞങ്ങളുടെ രോഗത്തെ നീ ശിഫയാക്കണേ അല്ലാ. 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 യാ ഷാഫിയ അല്ലാ. അല്ലാഹുവേ നീ അല്ലാതെ മറ്റൊരു ഷാഫി ഞങ്ങൾക്കില്ല അല്ലാ. ഞങ്ങളുടെ രോഗത്തെ മറ്റാർക്കും ശിഫയാക്കാൻ കഴിയില്ല അല്ലാ. എത്ര വലിയ ഡോക്ടർമാരെ കൊണ്ടും ശിഫയാക്കാൻ കഴിയില്ല അല്ലാ. റബ്ബേ ഈ സദസ്സിൽ വന്ന ദുആന്റെ കാരണം കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ. ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ ഈ മജ്ലിസിന്റെ ഈ സഖാഫിയ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്ത് എത്രയോ ഹോളുള്ള കുട്ടികളുടെ ഹാർട്ടിന്റെ ഹോള് അടഞ്ഞു പോയിട്ടുണ്ടല്ലാ. ഓപ്പറേഷന് വേണ്ടി നിർദ്ദേശിച്ചവർക്ക് അവനില്ലാതെ സുഖമായിട്ടുണ്ടല്ലാ. കിഡ്നിയിൽ കല്ല്, കരളിൽ കല്ല്, മൂത്രാശയത്തിൽ കല്ല്, എല്ലാം തന്നെ അത് മൂത്രത്തിലൂടി ഒഴുകി പോയിട്ടുണ്ടല്ലാ. ഇവിടുത്തെ വെള്ളം കുടിച്ച കാരണം കൊണ്ട് എത്രയോ ആളുകൾക്ക് ശിഫയായിട്ടുണ്ടല്ലാ. അല്ലാഹുവേ നീ ശിഫയാക്കണേ അല്ലാ. നീ അല്ലാതെ മറ്റൊരു ഷാഫി ഞങ്ങൾക്കില്ല അല്ലാ. നീ അല്ലാതെ മറ്റൊരു ഷാഫി ഞങ്ങളെ മുമ്പിലില്ല അല്ലാ. അർഹമുർ റഹീമായ സയ്യിദായ അല്ലാ, കിഡ്നി സംബന്ധമായ എത്രയോ രോഗികൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലാ. അവരുടെ കിഡ്നിയുടെ രോഗം നീ ശിഫയാക്കണേ റബ്ബേ. ഹാർട്ട് സംബന്ധമായ എത്രയോ ആളുകൾ ഇവിടെ ഉണ്ടല്ലാ. എത്രയോ ആളുകൾ എന്നെ സമീപിച്ച് ചികിത്സ നേടിയിട്ടുണ്ടല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലാ. ദുബായിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലാ. റബ്ബേ ഇന്നും ഈ സദസ്സിലേക്ക് വരുന്ന സമയത്ത്, ഈ സദസ്സ് നടക്കുന്ന സമയത്തും, സദസ്സിലേക്ക് ഞാൻ വരുന്ന സമയത്തും, സൗദി അറേബ്യയിൽ നിന്നും, കുവൈത്തിൽ നിന്നും, ഖത്തറിൽ നിന്നും, ഷാർജയിൽ നിന്നുമൊക്കെ പ്രത്യേകിച്ച് ഞങ്ങളുടെ മജ്ലിസിന്റെ പ്രവർത്തകന്മാരായ എത്രയോ ആളുകൾ, കെ സി എഫിന്റെയും ഐ സി എഫിന്റെയും പ്രവർത്തകരുണ്ട് അല്ലാ. അല്ലാഹുവേ എല്ലാവരുടെ രോഗവും നീ അറിയുന്നവനാണ് അല്ലാ. യാ ഷാഫിയ അല്ലാ, യാ സലാമു യാ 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 അല്ലാ. അല്ലാഹുവേ നീ സലാമത്താക്കണേ അല്ലാ. നീ സലാമത്താക്കണേ അല്ലാ. നീ സലാമത്താക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾ നിന്ന് എത്രയോ ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ടല്ലാ. റബ്ബേ ഞങ്ങളുടെ ഇതിൻ്റെ കജാജിയും ഞങ്ങളുടെ ആളുകളും, ഞങ്ങളുടെ മുഹമ്മദും, ഞങ്ങളുടെ എല്ലാ ആളുകളും, അതുപോലെ ദുബായിൽ നിന്നും സൗദിയിൽ നിന്നും ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഹജ്ജിന് പോയിട്ടുണ്ടല്ലാ. അല്ലാഹു അവർക്ക് ആഫിയത്തോടെ ഹജ്ജ് ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. കബൂലിയത്തോടു കൂടിയുള്ള ഹജ്ജിന് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഒരു ഉമ്മ എന്നോട് ഇന്നലെ ഫോണാക്കി പറഞ്ഞു, ആ ഉമ്മ 5 വർഷമായി ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നു അല്ലാ.
ആ ഉമ്മാക്ക് താക്കത്തില്ല അല്ലാ, ആ ഉമ്മാക്ക് ആഫിയത്തില്ല അല്ലാ. അല്ലാഹ് ആ ഉമ്മ ഫോണിലൂടെ കരഞ്ഞു കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ആ അറിവുള്ള ഉമ്മ, തങ്ങൾ ഉസ്താദെ എനിക്ക് അറഫയിൽ നിന്ന് അറഫ കഴിയുന്നതുവരേക്കും എനിക്ക് ആഫിയത്തോട് കൂടി നിന്ന് പിന്നെ ഞാൻ മരിച്ചാലും തിരക്കേടില്ലായിരുന്നു എന്ന് അല്ലാ ആ ഉമ്മ ഇന്ന് മിനയിലേക്ക് പോവുകയാണ് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട എത്രയോ ആളുകൾ കഴിവില്ലാത്ത, ശരിക്കും കഴിവില്ലാത്ത ആളുകൾ, ശരിക്കും താക്കത്തില്ലാത്ത ആളുകൾ ബിനയിലേക്ക് പോകുകയാണ് അല്ലാ. അവിടെ എത്രയോ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അമ്പിയാക്കന്മാരുണ്ടല്ലാ. ആ ഹജ്ജാജ്മാരെ കൂട്ടത്തിൽ എത്രയോ ആരിഫീങ്ങൾ ഉണ്ടല്ലാ, എത്രയോ ആരിഫീങ്ങളും ഔലിയാക്കന്മാരും ഉണ്ട് അല്ലാ. റബ്ബേ, ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ അമ്പിയാക്കന്മാരുടെ അറുവാഹും ഔലിയാക്കന്മാരുടെ അറുവാഹും ആരിഫീങ്ങളുടെ അറുവാഹിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും ഖബൂലിയത്തോടു കൂടിയുള്ള ഹജ്ജ്, ആഫിയത്തോടു കൂടിയുള്ള ഹജ്ജ് ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒരിക്കലും അപകടം നീ വരുത്തല്ല റഹ്മാനേ. കഴിഞ്ഞ വർഷം നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയതുപോലെ അപകടം, അല്ലാഹുവേ ഒരിക്കലും അത്തരം അപകടം നീ ഹജ്ജിൽ വെച്ച് ആക്കല്ല അല്ലാ, നീ പരീക്ഷിക്കല്ല അല്ലാ. അതേ ഞങ്ങൾക്ക് ആ വിഷയം പറയുമ്പോൾ വിതുമ്പുകയാണ്. ഞങ്ങളോട് കൂടെയുള്ള മൂന്ന് സുഹൃത്തുക്കൾ അവിടെ വെച്ച് മരിച്ചുപോയി. അല്ലാഹുവേ അവരെ മുഹരിമീങ്ങളായി നീ യാത്രയാക്കും. അതുകൊണ്ട് അതുപോലെ ഞങ്ങളെയും നാളെ മഹ്ശറിൽ വെച്ച്, കഴിഞ്ഞ കൊല്ലം ഞങ്ങളോടൊപ്പം ഹജ്ജിനുണ്ടായിരുന്ന മരിച്ചുപോയ ഹജ്ജാജിമാരോട് ഞങ്ങളെയും നീ ഒപ്പം ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അർഹമുറാഹിമായ സയ്യിദായ റബ്ബേ, ഞങ്ങൾ ഈ മുടിപ്പു എന്ന് പറയുന്ന ഈ മൈതാനത്ത് വെച്ച് എന്തെല്ലാം നിനക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന, നിന്റെ പരിശുദ്ധ ദീനിന് വേണ്ടിയുള്ള ഖിദ്മത്ത്, നിന്റെ പരിശുദ്ധ ദീനിന് വേണ്ടിയുള്ള ഖിദ്മത്ത് ഞങ്ങൾക്ക് ആശയുണ്ട് അല്ലാ. ഞങ്ങൾക്ക് കുറേ പദ്ധതികളുണ്ട് അല്ലാ. ഞങ്ങളെ കയ്യിലൊന്നുമില്ല, അതിനുള്ള കഴിവ് ഞങ്ങൾക്കില്ല അല്ലാ. ഞങ്ങൾ നിരാലംബരും നിർഭയരുമാണ് അല്ലാ. ഞങ്ങൾക്കൊന്നിലും നിന്റെ ആസ്തിക്യമല്ലാതെ, നിന്റെ ഇടമല്ലാതെ, നിന്റെ കൈവല്ലാതെ, നിന്റെ പൊരുത്തമല്ലാതെ, നിന്റെ സഹായമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല അല്ലാ. അതുകൊണ്ട് റബ്ബേ മജ്ലിസെ ജൂ പാർക്കിന്റെ പദ്ധതികൾ നീ പൂർത്തിയാക്കി തരണേ അല്ലാ. മജ്ലിസെ ജൂ പാർക്കിനെ നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. റബ്ബേ ഈ രാജ്യത്തിന്റെ തന്നെ അഭിമാനമായ ഒരു സ്ഥാപനമാക്കി നീ മാറ്റണേ അല്ലാ. സുന്നത്തി ജമാഅത്തിന്റെ ശക്തി കേന്ദ്രമാക്കണേ അല്ലാ. എല്ലാ അഹ്ലു സുന്നത്തിന്റെ പ്രവർത്തകന്മാർക്കുമുള്ള ഒരു അഭയമാക്കണേ അല്ലാ. എല്ലാറ്റിനും ഒരു ഹെൽപ്പ് സെന്റർ ആക്കണേ അല്ലാ. ഞങ്ങളെ പണ്ഡിതന്മാർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഉലമാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. വിശിച്ച ഞങ്ങൾ അബ്ബാസ് ഉസ്താദ് ഇവിടെ വന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഞങ്ങളോട് പ്രത്യേക വസീയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അദ്ദേഹത്തിനും ഞങ്ങൾക്ക് നീ ആഫിയത്ത് തരണേ അല്ലാ, സിഹ്ഹത്ത് തരണേ അല്ലാ. അർഹമുറാഹിമായ സയ്യിദായ റബ്ബേ, ഈ മജ്ലിസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞാൻ അടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകരുണ്ട് അല്ലാ. അവരെല്ലാം പേര് നിനക്കറിയാം, അഡ്രസ്സ് നിനക്കറിയാം, ആരൊക്കെ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ സംരംഭവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട് അല്ലാ. അവരൊക്കെ ഉദ്ദേശം നീ ഹാസിലാക്കണേ അല്ലാ. ബിസിനസ്സിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. കുടുംബത്തിൽ നീ ഐശ്വര്യം കൊടുക്കണേ അല്ലാ. എല്ലായിടത്തും അവർക്കൊരു തഫാഉലും സന്തോഷവും ഫതഹും കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിന് വേണ്ടി പ്രവർത്തിച്ച കാരണം കൊണ്ട് അവർക്ക് നീ ഉയർച്ച കൊടുക്കണേ അല്ലാ. അവർക്ക് ഇജ്ജത്ത് കൊടുക്കണേ അല്ലാ. അവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി എത്രയോ ഖിദ്മത്ത് ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരിമാരുണ്ട്. ഭക്ഷണമുണ്ടാക്കി തരുന്നവർ, ചായ ഉണ്ടാക്കി തരുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, സാമ്പത്തികമായി സഹായിക്കുന്നവർ, എന്തു പറഞ്ഞാലും തങ്ങൾ ഉസ്താദിൻ്റെ ഹളറത്തിന് പോകണമെന്നാശിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും മാതൂർ തങ്ങളെ ഹളറത്തിലേക്ക് വരുന്ന എത്രയോ ആളുകളുണ്ട് റബ്ബേ. റബ്ബേ അവരുടെ ഉദ്ദേശം എല്ലാം
ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, രോഗം ശിഫയാക്കണേ അല്ലാ. എത്രയോ രോഗികൾ ഇതാ ഈ സദസ്സിലേക്ക് വന്നാൽ ശിഫയാകും, ഈ മജ്‌ലിസിലേക്ക് വന്നാൽ സുഖപ്പെടും, ഈ മജ്‌ലിസിലേക്ക് വന്നാൽ റാഹത്താകും എന്ന് ഉദ്ദേശിച്ച് ആരൊക്കെ വന്നിട്ടുണ്ടോ അല്ലാ, അവരൊക്കെ നീ കാണുന്നവനും അറിയുന്നവനുമാണ് റബ്ബേ. അല്ലാഹുവേ, അവർക്ക് കൊടുക്കാൻ ഈ സാധുവായ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളെടുത്തൊന്നുമില്ല റബ്ബേ. അതുകൊണ്ട് ഷാഫിയായ, കാഫിയായ, മുഈനായ, നാസിറായ, ലത്തീഫായ അല്ലാ, ലത്തീഫായ അല്ലാ, അല്ലാഹുവേ അവരുടെ ഉദ്ദേശം മുഴുവനും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. സംസാരശേഷി ഇല്ലാത്തവർക്ക് സംസാരശേഷി കൊടുക്കണേ അല്ലാ. ഹാർട്ട് സംബന്ധമായ ആളുകൾക്ക് അതിനെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. കേൾവി ഇല്ലാത്തവർക്ക് കേൾവി കൊടുക്കണേ അല്ലാ. മുട്ട് വളക്കാൻ കഴിയാത്തവർക്ക് മുട്ട് വളക്കാനുള്ള ശക്തി കൊടുക്കണേ അല്ലാ. അല്ലാ, പ്രായമെത്തിയ പെൺകുട്ടികളുണ്ട് അല്ലാ, 25, 28, 30, 32 പ്രായമായ പെൺകുട്ടികൾ ഈ ആഴ്ചയിൽ എന്നോട് വന്നിട്ട് സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഈ സദസ്സിൽ വരാൻ അല്ലാ. ഞാൻ അവരോട് ഇറാത്തീവിന്റെ സദസ്സിൽ വരാൻ പറഞ്ഞിട്ടുണ്ടല്ല, അവര് വന്നിട്ടുമുണ്ട് അല്ലാ. അല്ലാ, നീ അവരൊന്ന് കാണണം റബ്ബേ, അവരെ കാര്യം നീ ഒന്ന് പരിഗണിക്കണം അല്ലാ. അല്ലാഹുവേ, ആയിരക്കണക്കായ, ലക്ഷക്കണക്കായ ഹജ്ജാജിമാര് ലബ്ബൈക എന്ന് ചൊല്ലി മക്കത്ത് നിന്ന് മിനയിലേക്ക് പാലായനം ചെയ്ത് മിനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു റബ്ബേ. അവരുടെ ബർക്കത്ത് കൊണ്ട്, ആ തൽബിയത്തിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെ പെൺമക്കൾക്ക് കുഫുവത്ത് ഇണയൊത്ത ഭർത്താക്കന്മാരെ കൊടുക്കണം റബ്ബേ, കൊടുക്കണം റബ്ബേ, കൊടുക്കണം റബ്ബേ, കൊടുക്കണം റബ്ബേ. ബാഹുവേ, ഇത്ര കണ്ണ് നീരൊഴുക്കിയ ഉപ്പമാരെ കാണുന്നുണ്ട് റബ്ബേ. റബ്ബേ, ഇനി അവർക്ക് കണ്ണ് നീരൊഴുക്കാനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കല്ല അല്ലാ. ഈ ആഴ്ചകളിലായി അവർക്ക് അടുത്ത റാത്തീബിന്റെ മുമ്പായി അവർക്കൊക്കെ ഒരു ഹൈറായ, ഒരു ഹൈറായ പ്രപ്പോസൽ വന്ന് അത് സെറ്റായി ഈ സദസ്സിൽ വെച്ച് എൻ്റെ കാര്യം ശരിയായിട്ടുണ്ട്, എനിക്ക് ഭർത്താവായിട്ടുണ്ട്, എൻ്റെ മകൾക്ക് ഭർത്താവായിട്ടുണ്ട്, എൻ്റെ മകളെ കാര്യം ശരിയായിട്ടുണ്ടെന്ന് പറയാൻ അല്ലാഹുവേ നീ ഉദവി തരണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, കല്യാണം കഴിഞ്ഞ് 10 വർഷവും 15 വർഷവുമായി കുട്ടിക്കാൽ, ഒരു കുഞ്ഞിക്കാല് കാണാൻ കുട്ടികളില്ലാത്ത ദമ്പതികളുണ്ടല്ല, ദമ്പതികൾ ധാരാളം ഇവിടെയുണ്ടല്ല, അവരോടൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ സദസ്സിലേക്ക് വരണം ഒരു കുപ്പി വെള്ളവുമായി, ആ വെള്ളം ഞാൻ മന്ത്രിച്ചു തരാൻ, കുടിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് സന്താനത്തെ തരും. അല്ലാ, അല്ലാഹുവേ ഖാലിഖായ അല്ലാ, ഖാലിഖായ അല്ലാ, ഖാലിഖായ റാസിഖായ അല്ലാ, നീ സന്താനവാക്യം കൊടുക്കണേ അല്ലാ, സന്താനവാക്യം കൊടുക്കണേ അല്ലാ, സന്താനവാക്യം കൊടുക്കണേ അല്ലാ. റബ്ബേ, വളരെയധികം സ്നേഹിക്കുന്ന, ഈ സദസ്സിനെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, സ്ഥാപനത്തെ സ്നേഹിക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലോ റബ്ബേ, അവരെ സ്നേഹം നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരെ സ്നേഹം നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഈ സ്നേഹിച്ച ആളുകൾക്കൊക്കെ അല്ലാഹുവേ നിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാ, ഉപ്പാപ്പ റസൂലുള്ളാ, തങ്ങളോടൊപ്പം നാളെ ജന്നത്തു നഈമിൽ ഒരുമിച്ചു കൂടാൻ അവിടുത്തെ തിരുക്കൈ കൊണ്ട് ഹൗലുൽ കൗസർ ഒഴിച്ചു കൊടുക്കുമ്പോൾ സുഖാര്യമായി സന്തോഷത്തോടു കൂടി ഒഴിച്ചു കൊടുത്ത് കുടിച്ചോളൂ എന്ന് പറയുന്ന കൂട്ടത്തിൽ ഈ മുഹിബ്ബീങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് അടുത്തടുത്തടുത്തായി മരിച്ചു പോയ എത്രയോ ആളുകളുണ്ട് റബ്ബേ, പ്രത്യേകിച്ച് മിനിഞ്ഞാന്ന് ആക്സിഡൻ്റായി മരിച്ചുപോയ ഉബൈദുമോ നല്ല സുന്നത്യമായൊരു ചുണക്കുട്ടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാപ്പാരെ ഞാൻ നാട്ടിൽ കൊണ്ടുവന്നു, അദ്ദേഹത്തിനിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു, അദ്ദേഹത്തിന് വീടുണ്ടാക്കി കൊടുത്തു. രണ്ടേ രണ്ട് മക്കളിൽ ഒരാണും ഒരു പെണ്ണും ആ ആണിനെ കൊണ്ട് ആശ്രയിച്ച് കഴിയുന്ന ഉപ്പ, ആ മുഹമ്മദ് മുസ്ലിയാർ ഹാർട്ട് രോഗിയാണ്,
ആ കുട്ടി വിരിഞ്ഞാന്ന് മുഹിമാത്തിലത്തെ മാസ്റ്റർ മരിച്ചുപോയി അല്ലാ, ആ കുട്ടിയിൽ നീ സ്വർഗത്തിൽ പാറി കളിക്കുന്ന സ്വർഗീയ കുട്ടിയാക്കി മാറ്റടേ അല്ലാ. അദ്ദേഹത്തിന്റെ വാപ്പ മുഹമ്മദ് മുസ്ലിയാർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ, ആ ഉമ്മാക്ക് സമാധാനം കൊടുക്കണേ അല്ലാ, ഗർഭിണിയായ ഭാര്യക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ, അവരെ കൽബിൽ നീ സമാധാനം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് ആർക്കും ഇത്തരം അപകടങ്ങൾ നീ തരല്ല റഹ്മാനേ, ആക്സിഡന്റ് പോലെയുള്ള മരണം ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനേ, അപകട മരണം ഞങ്ങൾക്ക് തരല്ല റഹ്മാനേ. റബ്ബേ, ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഈ ലോകത്തോട് വിട പറയുന്നത് എപ്പോഴാണെന്ന് ഞങ്ങൾക്കറിയില്ല. ആ വിട പറയുന്ന സമയത്ത് നിന്റെ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് വുളു എടുത്തുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവോ പകലോ നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് അല്ലാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ യാ അല്ലാ, ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഹിമാരിന്റെ നാട്ട് മരിച്ചു പോകുന്ന ആളുകൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ സഹായിച്ചവരെയോ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയോ ആരെയും നീപ്പെടുത്തല്ല റഹ്മാനെ. നായി ചത്തതുപോലെ ചത്തു പോകുന്ന ആളുകൾ, അല്ലാഹുവേ അത്തരം ഒരു ദുർമരണം ഞങ്ങൾക്കോ ഞങ്ങളെ സന്താനങ്ങൾക്കോ നീ തരല്ല അല്ലാ, ഞങ്ങളെ സ്നേഹിച്ചവർക്ക് നീ തരല്ല അല്ലാ, ഞങ്ങളെ സഹായിച്ചവർക്ക് നീ തരല്ല അല്ലാ, ഞങ്ങളെ പിരിസംഭിച്ചവർക്ക് നീ തരല്ല അല്ലാ, ഞങ്ങളെ സദസ്സിൽ ഒരുമിച്ചു കൂടിയവർക്ക് നീ തരല്ല അല്ലാ. റഹ്മാനെ, ഈ സദസ്സിൽ ഞങ്ങളെ സമുദായക്കാരല്ലാത്ത മറ്റ് സമുദായക്കാരുമുണ്ടല്ലാ, ഞങ്ങളിടയിൽ വളരെ സ്നേഹവും സഹവർത്തിത്വവും നീ ഉണ്ടാക്കണേ അല്ലാ. ഏകോദര സഹോദരന്മാരായി ഈ മണ്ണിൽ ജീവിക്കാനുള്ള ചുറ്റുപാട് ഞങ്ങൾക്ക് തരണേ അല്ലാ. അവരെന്തോ ഭൗതികമായ ഉദ്ദേശത്തിന് വേണ്ടി സദസ്സിൽ വന്നിട്ടുണ്ട്, അവർക്ക് ശിഫയാകണം, അവർക്ക് കച്ചവടത്തിൽ പറക്കത്താണം, അവരുടെ എന്തെല്ലാം മുടക്കുകൾ പോണം സെഹർ വാത്തിലാകണം എന്നിത്യാദി കാര്യങ്ങളിലായി അവർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഉദ്ദേശവും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, എത്രയോ അമുസ്ലിം സുഹൃത്തുക്കൾ നമ്മളെ ആശ്രയിച്ച് ഇവിടെ വരുന്നുണ്ട് റബ്ബേ, അവർക്കെല്ലാം അല്ലാഹുവേ രോഗത്തിൽ ശമനം കൊടുക്കണേ അല്ലാ, അവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കഴിഞ്ഞ വർഷം ഈ സാധുവായ ഞാൻ ഹജ്ജിലായിരുന്നു ഈ സമയത്ത്, ഈ വർഷം എനിക്ക് പോകാൻ സാധിച്ചില്ല. അല്ലാഹുവേ അല്ലാഹുവേ, നീ അതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഈ ഹജ്ജിലായ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിൻ്റെ നിധിയായ പൊസോട്ട് തങ്ങൾ വഫാത്തായി പോയില്ലേ, അല്ലാഹുവേ ആ പൊസോട്ട് തങ്ങളുടെ അനുസ്മരണവും കൂടിയാണ് ഞങ്ങൾക്കങ്ങോട്ട്, അതാ ആ മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ തങ്ങൾ, ആ തങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ആ ആശയാദർശങ്ങൾ, അതിൽ അടിയുറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ ദർജ നീ ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ നീ ഉയർത്തണേ അല്ലാ. അദ്ദേഹത്തിന്റെ എല്ലാവിധ വിഷമങ്ങളും അദ്ദേഹത്തിന്റെ എല്ലാവിധ ദർജകളും ഈ പരിശുദ്ധമായ സദസ്സിന്റെ വറക്കത്ത് കൊണ്ട് ഈ ഹജ്ജി മാസത്തിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹുവേ നീ ഉയർത്തണേ അല്ലാ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ സമാധാനവും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ സമാധാനവും സലാമത്തും നീ ഇട്ടുകൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഇന്നിവിടെ റാത്തീവിന് വേണ്ടി എത്രയോ അധ്വാനിച്ചവരുണ്ട്. അവരെ പേരെടുത്തൊന്നും ഞാൻ പറയുന്നില്ല. തടി കൊണ്ടും പൈസ കൊണ്ടും ഒക്കെ അധ്വാനിച്ചവരുണ്ട്. അവർക്കൊക്കെ നീ എന്താണ് അവരുദ്ദേശിച്ചത് അത് അവർക്ക് നീ പൂർത്തിയാക്കി കൊടുക്കണമല്ല. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊക്കെ നിന്നോട് ചോദിക്കാനുള്ളത്, അള്ളാഹുവേ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ് അല്ലാ, നിസ്കാരം കഥ ആയി പോകുന്നവരാണ് അല്ലാ. അള്ളാഹുവേ, എൻ്റെ അടുക്കലേക്ക് വന്ന ഒരൊറ്റ കുട്ടിയോട് പോലും ഇന്ന് വരെ നിസ്കാരത്തിൻ്റെ ഒസിയത്ത് ചെയ്യാതെ ഞാൻ വിട്ടിട്ടില്ല. ആ ഒസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും, ഒസിയത്ത് ചെയ്യപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹുവേ, നിസ്കരിക്കാൻ ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശിഷ്ടകാല ജീവിതത്തിൽ ഒരൊറ്റ സുബഹി പോലും ഖളാ ആക്കാനുള്ള ചുറ്റുപാട് ഞങ്ങൾക്ക് തരല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇബാദത്തെടുക്കാൻ ആഫിയത്തു നശാത്തു തരണേ അല്ലാ. മടി ഞങ്ങൾക്ക് തരല്ല അല്ലാ, മടി തരല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹാക്കണം റഹ്മാനെ, പെൺമക്കളെ സ്വാലിഹാക്കണം അല്ലാ. പ്രത്യേകിച്ച് പെൺമക്കളെ കോളേജിലേക്ക് അയക്കുന്ന എത്രയോ ആളുകൾ വിവിധങ്ങളായ പ്രശ്നത്തിലും പ്രയാസത്തിലുമാണ് അല്ലാ. അല്ലാഹുവേ, ഒരിക്കലും നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല അല്ലാ. ഞങ്ങൾ ഇത്ര കാലം സൂക്ഷിച്ച ഞങ്ങളെ ഇജ്ജത്ത് നശിഞ്ഞു പോകുന്നു അല്ലാ. ഞങ്ങളുടെ വാപ്പ സൂക്ഷിച്ച ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇജ്ജത്ത്, ഞങ്ങൾ സൂക്ഷിച്ച ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇജ്ജത്ത് കേവലം ഒരു മോളെ കൊണ്ട് നശിഞ്ഞു പോകുന്ന ചുറ്റുപാട് വന്നിരിക്കുന്നു അല്ലാ. ഒരു മകനെ കൊണ്ട് നശിഞ്ഞു പോകുന്ന ചുറ്റുപാട് വന്നിട്ടുണ്ടല്ലാ. അല്ലാഹുവേ, ഹാദി നീയാണ് അല്ലാ. നീ അവരൊക്കെ സന്മാർഗത്തിലാക്കണേ അല്ലാ. നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. നല്ലത് തോന്നിപ്പിക്കണേ അല്ലാ. നല്ലത് തോന്നിപ്പിക്കണേ അല്ലാ. ഇബ്ലീസിൻ്റെ ചതിയിൽ പെടുത്തല്ല അല്ലാ. ലൗ കേസിൽ പെടുത്തല്ല അല്ലാ. ലൗ കേസിൽ പെടുത്തല്ല അല്ലാ. കരഞ്ഞുകൊണ്ട് എത്രയോ ദമ്പതികൾ, എത്രയോ മാതാപിതാക്കൾ പറയുന്നു, എൻ്റെ മകളെ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന്. അല്ലാഹുവേ, നീയാണ് ലാലിയത്തിലാക്കുന്നവൻ, നീയാണ് ഹിദായത്തിലാക്കുന്നവൻ. അതുകൊണ്ട് അള്ളാഹുവേ, നിന്റെ ലാലിയത്ത് നീ കൊടുക്കാതെ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. നിന്നോടുള്ള ഭയമിട്ട് കൊടുക്കണേ അല്ലാ. നിന്നോടുള്ള ഭയമിട്ട് കൊടുക്കണേ അല്ലാ. നിന്നോടുള്ള തഖ്വ കൊടുക്കണേ അല്ലാ. റബ്ബന അതിനാ ഫിദ്ദുനിയ ഹസന وفي الآخرة حسنة وقنا عذاب النار എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞമ്മളും ദുആ ചെയ്യുന്നുണ്ട്. ആരും ദുഃഖാദ്യം തിരക്കാതെ ആ ഡബ്ബ ആവശ്യമുള്ളവർ, ഞാൻ പറഞ്ഞു അത് വാങ്ങിച്ചോണ്ട് പോകണം, അതിന് അഡ്രസ്സും കാര്യമൊന്നുമില്ല, എടുത്തുകൊണ്ട് പോയി പോരയിൽ വെക്കുക. ഞാനൊന്ന് പെരുന്ന കഴിഞ്ഞ് 13-ാം തീയതി അല്ലേ, അടുത്ത 3-ാം തീയതിയെ ഇനി ഞാനിവിടെ ഉണ്ടാവുകയുള്ളൂ. അടുത്തത് 11. നമ്മുടെ അടുത്ത സഖാഫിയ റാത്തിബ് മജ്ലിസ് 14/10/2016 തങ്ങളെ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും വരുന്ന 3/10/2016 തിങ്കളാഴ്ചയാണ് അവസരമുള്ളത്. തങ്ങൾ വിദേശത്ത് പോകുന്നത് കൊണ്ട് ഈ അടുത്തൊന്നും സന്ദർശിക്കാൻ സാധ്യമല്ല. തങ്ങളെ സന്ദർശിക്കാനുള്ള മുടിപ്പിലുള്ള ഡേറ്റ് 3/10/2016. നമ്മുടെ അടുത്ത റാത്തിബ് മജ്ലിസ് 14/10/2016. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങൾ തിരക്കൂട്ടണ്ട,
അവരവരുടെ ചെരുപ്പുകൾ മാത്രം ഇട്ട് സമാധാനത്തോടു കൂടെ പുറത്തിറങ്ങിയാൽ മതി, തിരക്കൂട്ടണ്ട, വലിയ സമയമൊന്നും ആയിട്ടില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് പൊസോട്ട് തങ്ങളുടെ ഉറൂസ് 14 മുതൽ 22 തീയതി വരെയാണ്. എല്ലാവരും ആ മഹത്തായ പരിപാടി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നാളെ രാവിലെ കൃത്യം 10 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ സ്ത്രീകൾക്ക്, ഉമ്മപ്പെങ്ങന്മാർക്ക് സ്ത്രീകളെ കൊണ്ട് തന്നെ നല്ല ക്ലാസ് ഉണ്ട്. ആരും മറക്കരുത്, എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണം. കുട്ടികൾക്കും പുരുഷന്മാർക്കും അവകാശമില്ല. സ്ത്രീകൾക്കായി നാളെ ഇവിടെ നടത്തുന്ന ക്ലാസ് സ്ത്രീകളെ കൊണ്ടാണ്. എല്ലാവരും എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ അടുത്ത റാത്തീബ് 14/10/2016 തങ്ങളെ സന്ദർശിക്കാനുള്ള അടുത്ത ഡേറ്റ് 3/10/2016 തിരക്ക് കൂട്ടരുത്, എല്ലാവരും സഹകരിക്കുക. പെണ്ണുങ്ങൾ പെട്ടെന്ന് തിരക്കൂട്ടി പോകരുത്, സമയമൊന്നും ആയിട്ടില്ല, സീറണി വാങ്ങി പോകേണ്ടതാണെന്ന് അപേക്ഷിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.